എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇൻഡിയു ടാലന്റ് ഹണ്ടിന്റെ അടുത്ത ഒരു ലൈവ് വെബിനാർ സെഷനിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കേരളത്തിന് തന്നെ അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു സിംഗറാണ്. അദ്ദേഹം ഒരു സിംഗർ മാത്രമല്ല, ഒരു എഡ്യൂക്കേഷനിസ്റ്റ് കൂടിയാണ്, ഒരു കോളേജ് പ്രിൻസിപ്പൽ കൂടിയാണ്. ശ്രീ പ്രദീപ് സോമസുന്ദരം എന്ന പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ത്യയിലെ ആദ്യത്തെ റിയാലിറ്റി ഷോ ആയ മേരി ആവാസ് സുനോയിലൂടെ ഒന്നാം സ്ഥാനത്തെത്തി കേരളത്തിൻ്റെ യശസ് ഉയർത്തിയ മലയാളി ഇന്ന് നമ്മളോടൊപ്പം ഇൻഡിയു ടാലന്റ് ഹണ്ടിൽ ഇന്ററാക്ഷൻ, ലൈവ് ഇന്ററാക്ഷൻ സെക്ഷൻ വന്നിട്ടുണ്ട്. സ്വാഗതം സാർ. പ്രദീപ് സോമസുന്ദരം എന്ന പേര് ഒരു സമയത്ത് മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഒരുമാതിരി എല്ലാ മ്യൂസിക് ലവേഴ്സും കൂടുതൽ സംസാരിച്ചിരുന്ന ഒരു പേരാണ്. സാറോടുള്ള എൻ്റെ എനിക്ക് ചോദിക്കാനുള്ള, ഞാൻ കുറെ നാളായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത ആ കാലഘട്ടത്തിൽ ഇതുപോലെ നാഷണൽ ചാനൽ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ദൂരദർശൻ നടത്തിയിട്ടുള്ള ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുകയും അതിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു, സാറുടെ ആ വഴികൾ ഒന്ന് ഈ ഇൻഡിയു ടാലന്റ് ഹണ്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സാറെ എങ്ങനെയാണ് അതിലേക്ക് എത്തിച്ചേർന്നത് എന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ വെബിനാർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. വിപിൻ, ഇതില് മറ്റേ മലയാളം അറിയാത്ത ഒരാളുണ്ട് തോന്നുന്നു. അപ്പോ എനിക്ക് കണ്ടിട്ട് പേര് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു ഒരാളുണ്ട്. ഫോർ ദ പർപ്പസ് ഓഫ് ദാറ്റ് പേഴ്സൺ ഹു ഈസ് മേ നോട്ട് ബി എ മലയാളി, കാൻ ഐ ആൻസർ ഇൻ ഇംഗ്ലീഷ്? ഓക്കേ സർ, പ്ലീസ്. ആ ഓക്കേ. സി, the question asked was how I actually came to be in Mary Awaaz Suno, and yeah, the experiences behind the reality, the very first reality show of India, Mary Awaaz Suno. It happened when I was teaching in a college in Pudupalli, where I joined as a lecturer. My second job as a teacher in College of Applied Science, Vadakkan, Pudupalli. I was working there. So it happened that the Mary Awaaz Suno program was being broadcasted on Doordarshan at that time, and my students and my colleagues they knew that I could sing, and most of the time in the intervals and also when the students were bored, they asked me to sing songs. So I used to sing Malayalam songs and Hindi songs, and so they knew that I used to sing Hindi. And it happened that the program started in Doordarshan, and the students actually were the first ones who actually asked me, sir, why don't you join Mary Awaaz Suno? Then I told, okay, that's let me think about it. I told it's a national level music competition, and the fourth segment was going, the last segment was going on, the three segments were already over, and my colleagues also actually they encouraged me to participate in that. And I applied with a recording of mine, and I sent my vocal recording with the song to Mumbai. Metavision was the company's name. That was the company by Yash Chopra and Lata Mangeshkar and Doordarshan. They actually jointly were hosting this program. So I sent my cassette, and I was called for the audition. That was a big surprise. In those days, there was no online or mobile phone or anything. We had to send the song by singing a cassette and send it. So I was called to Mumbai for an audition, and in front of me for the auditions were Pamela Chopra and Sanjeev Kohli. Of course, you know, is the son of Madan Mohan, the great Madan Mohan. And when I went there were thousands and thousands of people all across from the country, and I was the only Malayali there, and I was totally afraid, and I was thinking, oh, why did I come here in the first place? Because all of the people who were there, they were talking in Hindi, and some were actually singing in front of their gurus. And as moments passed by, I was each and every moment I started losing my confidence, and when my turn came and I went to sing there, I lost it completely, and it was totally what you call a disaster. I didn't sing well. I sang the song Mary Awaaz,
दिल ऐसा किसी ने मेरा तोड़ा एंड इट वाज अ टोटल डिजास्टर आई डिडंट सिंग दैट सर कैन यू प्लीज सिंग सिंग फोर लाइंस दैट सॉन्ग योर फर्स्ट सॉन्ग या दिल ऐसा किसी ने मेरा तोड़ा बर्बादी की तरफ ऐसा मोड़ा एक भले मानुष को अमानुष बना के छोड़ा दिल ऐसा किसी ने मेरा तोड़ा बर्बादी की तरफ ऐसा मोड़ा सो आफ्टर सिंगिंग दैट सॉन्ग आई वेंट बैक टू द प्लेस वेयर आई वाज staying and I thought okay this is it so I have to go back to Kerala the next day take the train and suddenly out of the blue by it was around 6:30 in the evening and a call came a phone came landline call came to the place where I was staying and they asked me is it Pradeep Samsonan can I talk to Pradeep Samsonan then the landlady asked me that there is a call for you so I went and took the call and the lady at the other end was telling Is it Mr. Pradeep? See, Pamela Chopra ji has asked me to call you, and they want you back at the audition place. It was in a hotel in Juhu. So I went back. I caught caught an auto and went back there. And when I was there, almost the place was empty. All the contestants had left the place, and then Pamela ji and Sanjeev Kohli ji were only there, and maybe a few of them were left. So they asked me, see, Mr. Pradeep, Sanjeev Kohli was telling, I made my decision and I know that you didn't sing well. So I have made my decision. I don't want to take you. But Pamela ji was telling that there is something in that boy, that's something in that boy. So let us call him again. So we actually have taken 13 participants and there is one more place left. And you are being given one more chance. So why don't you sing again? And what happened is by that time I had my confidence had come back because I was thinking to kya jana hai to jane do yaar so I went to the stage and english la parayunnathu onnu rendu veru hindi malayala ariyathu undu ṭa adondana njan english samsarikkana ani vicharikkanda engare endana english samsarikkana nallu so I will revert back to malayalam later on So I sang the song and I sang it more confidently and they were astounded. They were telling, my God, this you sang that time and you are the same singer who are singing now. Then I told, yes, I was very much afraid and I lost my confidence, but now I am okay. You are in. So I was the last man in and then the last man in won the competition. So that is the story. It is an inspiration to everybody. You should not lose your heart. Whenever you're behind something, you have to work for it, and luck will smile on you. Some things will happen so that in a way that you finally get recognized, or if you have that aim in your mind and 24 hours it's in burning in your mind, definitely you'll attain that aim. That is what I have to tell from this experience of mine. Really inspiration, sir. Really motivational. That was a wonderful journey. So I'm so happy to be a part of your student because I was your student also. Yeah, and, because most people might not be knowing, Vipin was my student in College of Applied Science, Vadakkanjeri, and he has completed his BSc Electronics from my college. And after doing that, he went to Bharatidasan or Bharatiya University. Bharatiya University. He did MSc Electronics from there. He came back and he worked as a lecturer in electronics in my college. And he was teaching the audio engineering students. We started a course there, postgraduate diploma in audio engineering. So Vipin was teaching those students also. So that's Thank you, sir. That was my privilege. My next question is, how can you manage both of these areas? Because one is entirely different, music industry, like singing and music direction and album making, so and so. That's it. Next one is education. That means college principal and classes like that.
How can you manage the both of these fields? Please let me know your... Yeah, I'll tell you. Because, see, teaching is a job where after finishing your job in the from the morning till evening, and for me now, because now I'm a principal. So being a principal, I have a lot of time to think about other things. When I come back in the evening, the college is not with me anymore, because the singing thing comes back to me, and my passion is singing. Of course, everybody knows that. So I have a lot of time to pursue my passion, and it's means the job that I'm doing is not a business job. It's not a 24/7 job. So once the time from maybe 9:30 to 4:30 or like that is over, I have a lot of time to be in music and do a lot of things in music, whatever my passion is, whatever my love is. So I manage with that. Okay, great, sir. Yeah. And there are a lot of reality shows here in so many channels, like Idea Star Singer and Gandharva Sangeetam, like that. What are the main changes from Meriya Vasuno to this type of new reality shows? During the days of Meriya Vasuno, it was very simple, actually. There were two judges or three judges sitting in front of you. You had to sing, and they won't converse with you. There was no, you didn't sing in pitch. This part was wrong, that part was wrong. You had to... your sangati was not right, you didn't put this thing right. So those kind of comments were not there. They would just sit there, enjoy, and they would just pass their judgment in the end. So there was no the participants talking with the judges or judges talking with the participants. So it was not like that. It was not interactive. So nowadays the reality shows are very interactive, and there is a lot of melodrama also. Those times there was no melodrama, people crying in the on the stage and hugging and all those kind of things to attract more audience. So that kind of drama was not there. It was totally singing, nothing else. So whatever we sang was what we sang at that time. It was not, we were not given any opportunity to retakes, or there was no re-recording, or I don't know. So those kind of things were not there. It was very simple and very straightforward, very transparent. So nowadays, it is more for the the visual the total appearance and visual, more than the audio or more than the competition. The visual part, the whole thing is packaged, and how it appears for the audience, and how to gain their response, or how to attract them. That is the main thing behind the reality shows nowadays. The motto of selecting a participant or giving them importance has been lost. Great, sir. Great. One more thing. You are one of the mentor of our Indiewood Talent Hunt, because you are one of the main judge of our Indiewood Talent Hunt music direction competition. So, I am conductor that Indiewood Talent Hunt on, I think, 2016. First, 2016. Yes. I came to Hyderabad, and it was... Yeah. Yeah. I had a nice time there. Yeah, sir. Thank you, sir. And a lot of music lovers are here listening to our show and watching our show. Can you please sing your favorite song for Indiewood Talent Hunt team? I sang a Hindi song, a few lines. So I'll sing a Malayalam song then. Okay, sir. I'll sing my own song. Oh, sure. Ennakkaruppin ezhazhagu ende kanmanikku nirayazhagu. Ennakkaruppin ezhazhagu ende kanmanikku nirayazhagu. மிழிகளில் விடரும் பூவழகு, மொழிகளிலோ தேனழகு. எண்ணக்கருப்பின் ஏழகு என்று கண்மணிக்கோ நிறையழகு. This was a beautiful gift for Thank you. me.
by the famous music director Bal Bhaskar, who is not with us now. Really unfortunate that we lost him at such a young age. Actually, such a talented, multi-talented musician he was, and this was one of the best songs that he has given me. Thanks to him. Okay, sir. I think you already sang lot of songs in various languages. I think Tamil, Telugu. Telugu or Kannada. I sang in Telugu actually. I did my Bujigadu. Yes, Bujigadu was Bujigadu. Yeah. It was Prabhas and Trisha. Yeah, I sang for Prabhas. Yeah. And the music was by Sandeep Chowta. He is a very famous music director in Bollywood and also Telugu. He has done a lot of songs in Telugu, Kannada, and he was he used to work with A.R. Rahman in his younger days. They had a group and they all had a band also, I think. So Sandeep Chowta was part of that band in Chennai. Later on, he migrated to Mumbai and he became a very famous music director, starting from the film Mast and Company and all those films. So he gave me the very big break. Telugu, sir, can you please say four line of that Telugu song? It's a very fast song, so I don't know how much it will register here. It's okay, no problem. Yeah. Jhumera, jhumera, jhumera re, jhumera, jhumera. Come to me, oh my darling, come to me, tumera. Chitti aayi re, aayi re, aayi re. Potti aayi re, aayi re, aayi re. Thank you, sir. Totally different kind of song from I generally sing. Yeah. Sir, please share your some moments in Indie Wood Talent Hunt days in our Hyderabad, because I think you are the first time you came to Hyderabad Indie Wood Talent Hunt. So you have a lot of connections and contacts in that venue, I think. So please, can you please share your nice moments on that time? Yes, I that was a few. I think I stayed there for two days, I think, in Ramojirao studio. It is a big complex there in Hyderabad, one of the biggest, I think, in Asia itself. It's one of the biggest of film city. And I stayed there courtesy to IndieWood, and I was there with Anita Sheikh, was also one of the my co-judges there. And Sufi singer, right? Yes. She was also with me as a judge, and we had a very nice time there, because a lot of talented singers and music directors. It was actually band. We judged the band competition, and it was a very wonderful experience judging so much of talent there. And in the end, after all the things were, because it was not only the competitions were there, a lot of exhibitions were there, and in every part something was going on. Some competition was going on, and you could see a lot of actors and directors all scattered around the city, and I met a few of them also, and we had a very nice time there. And I could make acquaintance with some of them. And in the end of the whole thing, we had a very good, show also there, where I sang one duet with Anita. So that was also very much well appreciated. I think I sang Churaliya, I think. That was one of the songs. Yeah, right, sir. Yeah, I think you remember that. Sir, please sing that song. If I go on singing, we'll lose the No, it's okay. It's okay. No problem. I will manage, sir. Yeah, because that was great. Participants, more than a singing a program, I think there should be some questions from the participants also. But that's why they are here. So okay, it's okay. Chura liya hai tumne jo dil ko, nazar nahi chura na sanam. बदल के मेरी तुम जिंदगानी
नहीं बदलना जाना सनम, ले लिया दिल हाय मेरा दिल, हाय दिल लेकर मुझको ना बहला ना चुरा लिया। സാർ ഇത് പാടാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പാട്ട് സാർ അവിടെ പാടിക്കഴിഞ്ഞപ്പോ ഞാനാണല്ലോ സാറെ വിളിച്ച് അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത് കൊണ്ടുവന്നത്. നമുക്കൊക്കെ എന്താ പറയാ, ഈ രോമാഞ്ചം വരെ എന്നൊക്കെ പറയില്ലേ, അത്രയും ഒരു പ്രൗഡ് ഫീൽ ആയിരുന്നു. കാരണം എല്ലാവരും എനിക്ക് തോന്നുന്നത് ഒരു അറൗണ്ട് ഒരു 10-27 രാജ്യങ്ങളിൽ നിന്നുള്ള ഫോറിനേഴ്സ് ആയിരുന്നു ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അവരെല്ലാവരും വളരെ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സോങ് കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സാർ പിന്നെ മൈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസ്, ഈ കോവിഡ് കാലഘട്ടത്തില് മ്യൂസിക് ഇൻഡസ്ട്രിക്ക് എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട് എന്ന് സാർക്ക് തോന്നിയിട്ടുണ്ട്? അതായത് ഇനി മ്യൂസിക് നെക്സ്റ്റ് മ്യൂസിക് ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ മ്യൂസിക് ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചർ എന്താണ്, കോവിഡിന് മുൻപും കോവിഡിന് ശേഷവും എന്ന് ബാക്കിയുള്ള ഇൻഡസ്ട്രി ഒക്കെ പറയുന്നത് പോലെ മ്യൂസിക് ഇൻഡസ്ട്രിയും അതുപോലെ ആകുമോ എന്ന് സാർ ചിന്തിക്കുന്നു? മ്യൂസിക് ഇൻഡസ്ട്രി എന്ന് പറയുന്ന സാധനം ഇല്ല ഇപ്പോ, ദേർ ഈസ് നോ ഇൻഡസ്ട്രി. അതാണ് സത്യം. ഇൻഡസ്ട്രി എന്ന് പറയുന്ന സാധനം കോവിഡിന് മുമ്പേ പതുക്കെ ഇല്ലാതെ. കാരണം സിനിമാ ഇൻഡസ്ട്രി ഉണ്ട്, സിനിമാ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഉണ്ട്, അന്നും ഉണ്ട്, ഇന്നും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരിക്കും. മ്യൂസിക് ഇൻഡസ്ട്രി വാസ് ദിയർ ആസ് ലോങ് ആസ് യു കുഡ് സെൽ മ്യൂസിക് ഇൻ ദ ഫോം ഓഫ് ഫിസിക്കൽ മീഡിയം. നമ്മളൊരു CD അല്ലെങ്കിൽ ഒരു കാസറ്റിൽ നമുക്കൊരു ഒരു ഒരു പ്രോഡക്റ്റ് നമുക്ക് വിൽക്കാൻ പറ്റിയിരുന്ന കാലം വരെ ഈ മ്യൂസിക് ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി ഉണ്ടായിരുന്നു. ഡിജിറ്റലൈസേഷൻ വന്നതോടുകൂടിയിട്ട് വാട്ട് ഹാപ്പൻഡ് ഈസ് എല്ലാം മ്യൂസിക് എന്ന് പറയുന്നതിൻ്റെ റെക്കോർഡിങ് അതേപോലെ തന്നെ അതിൻ്റെ ട്രാൻസ്ഫർ ഒക്കെ ഡിജിറ്റലായി. ഇപ്പം ഡിജിറ്റൽ മീഡിയയ്ക്ക് ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ് ക്യാൻ ബി ഈസിലി ആക്സസ്ഡ് ഫ്രം എനി പ്ലേസ്. അപ്പോൾ അതിന് ഈ ആക്സസ് വളരെ എളുപ്പമായപ്പോൾ അതിൻ്റെ ഒരു കമ്മോഡിറ്റിയുടെ വാല്യൂ വളരെയധികം കുറഞ്ഞു. അപ്പോൾ ആ ആക്സസ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ആക്സസിബിൾ ടു എവരിബഡി. അപ്പോൾ അതിൻ്റെ ആ പ്രോഡക്റ്റിൻ്റെ വില വളരെയധികം കുറഞ്ഞു. പണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയുടെ ചെലവ് എൻ്റെ ഒരു ഭാഗം മ്യൂസിക്കിന് വേണ്ടിയിട്ട് വളരെ സീരിയസ് ആയിട്ട് മാറ്റി വെച്ചിരുന്നു. ഒരു നല്ലൊരു 10% പൈസ ഈ സിനിമയുടെ ഭാഗം മ്യൂസിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാറ്റി വെച്ചിരുന്നു. സിനിമ ആ പാട്ടുകൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. മ്യൂസിക് ഡയറക്ടർക്ക് നല്ല ഒരു വരുമാനം അതിൽ നിന്ന് കിട്ടിയിരുന്നു. അതേപോലെ തന്നെ അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മ്യൂസീഷ്യൻസിന് അതിനു വേണ്ടിയിട്ട് കിട്ടിയിരുന്നു. പാട്ടുകാർക്ക് നല്ല വരുമാനം കിട്ടിയിരുന്നു. ഇങ്ങനെ ആ അപ്പോൾ ഈ ചെലവാക്കുന്ന പൈസ എന്ന് പറയുന്നത് അത് റീഗെയിൻ ചെയ്യുന്നത് ഔട്ട്റൈറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു കാസറ്റ് കമ്പനിക്ക് അത് ഔട്ട്റൈറ്റ് ആയിട്ട് സെയിൽ ചെയ്യും. ആ പൈസ ഇപ്പോൾ ഒരു സേഫ് 35 lakhs ഇപ്പോൾ ഒരു മോഹൻലാൽ ആൻഡ് രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഡ്യൂവിൻ്റെ ഒരു സിനിമയാണെന്ന് വിചാരിക്കുക. ഒരു 35 lakhs അത് സെയിൽ ചെയ്തു എന്നായിരിക്കുക. ഈ 35 lakhs സെയിൽ ആരാണോ അത് വാങ്ങിച്ചത് ആ കമ്പനിക്കാരെ കാസറ്റോ CD ആക്കിയിട്ട് അത് ഇറക്കിയിട്ട് അതിനേക്കാളും എത്രയോ എത്രയോ കൂടുതൽ പൈസ അവർക്ക് അതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ മ്യൂസിക് ഇൻഡസ്ട്രി എന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. ആ ഒരു കാലഘട്ടം പോയത് ഡിജിറ്റൽ ഒരു യുഗം വന്നതോടുകൂടിയിട്ട് അത് പോയി. അപ്പോൾ ഇപ്പോൾ ഓരോ ദിവസം തോറും കഴിയും തോറും അതിൻ്റെ ഈ മ്യൂസിക് ആസ് ഒരു സെയിൽ വാല്യൂ എന്ന് പറയുന്ന സാധനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം എത്ര കൂടുതൽ അത് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് കിടക്കുന്നു അത്രയും അതിൻ്റെ വാല്യൂ കുറഞ്ഞു വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാട്ട് നമ്മൾ കേൾക്കുന്ന ഏത് വഴിയാണ്? ഇപ്പോൾ വിബിനോ ഞാനോ അല്ലെങ്കിൽ എല്ലാവരും കേൾക്കുന്നത് പാട്ട് കേൾക്കുന്നത് മൊബൈലിൽ കൂടിയാണ് കൂടുതൽ നമ്മൾ പാട്ട് കേൾക്കുന്നത്. പണ്ട് നമ്മൾ CD പ്ലെയറോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഡിവൈസ് അതെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് മൊബൈലിലാണ്. മൊബൈലിൽ നമ്മൾ പാട്ട് ഇപ്പോൾ ഓക്കെ ഗൂഗിൾ സെർച്ച് ഫോർ ദിസ് സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ യൂട്യൂബിൽ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് പാട്ട് കൊണ്ടുവരും. അത്രയും ഈസിയാണ് ഇപ്പോൾ ഒരു പാട്ട് കേൾക്കാൻ. അപ്പോൾ അത് ഫ്രീ ആയിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ ആമസോണിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാനോ നമ്മൾ വളരെ തുച്ഛമായൊരു പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മെമ്പർഷിപ്പ് എടുത്താൽ ഒരു കൊല്ലത്തേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് പാട്ടുകൾ കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ഇത്ര നമ്മൾ ഈ പാട്ട് ഉണ്ടാക്കുന്നത് എത്ര കഷ്ടപ്പെട്ടാന്നുള്ളത് ആലോചിക്കണം. ആ കഷ്ടപ്പാട് പണ്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. ഡിജിറ്റൽ യുഗം വന്നതോടുകൂടിയിട്ട് അതിനെ കുറച്ച് കുറച്ച് കുറഞ്ഞിട്ട് അതിൻ്റെ വാല്യൂ അതിന് ചിലവാക്കിയിരുന്നത് ഇപ്പോൾ 35 lakhs ഒന്നും ചിലവാക്കാതെ ഒരു ചെറിയ എമൗണ്ടിന് സേ ഒരു 5 lakhs അഞ്ച് 6 lakhs 7 lakhs ഒരു പാക്കേജ് പോലെ, അത് ഞാൻ പറയുന്നത് വളരെ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സിന് ഒരു പാക്കേജ് ആയിട്ട് നിങ്ങൾ ഇത്രയും പൈസക്ക് ആരാണ് അതിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ പൈസക്ക് ഇത് ചെയ്തു തരാം ഒരു പാക്കേജായിട്ട് എന്ന് പറഞ്ഞ് അയാൾക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് പുതിയ പുതിയ ജനറേഷനിലുള്ള ഒരുപാട് മ്യൂസീഷ്യൻസ് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, യങ്സ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ പറയും ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തുതരാം, ഞങ്ങൾക്ക് ഇത്രേ വേണ്ടു, ഞങ്ങളുടെ പാട്ട് ഫസ്റ്റ് എന്താ പറയുക സിനിമ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ബാനർ ഞങ്ങളുടെ ബാൻഡിൻ്റെ പാട്ട്
അതിൽ വരണം എന്ന് മാത്രമല്ല, ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ പറയും ഓക്കെ ഫൈൻ എന്ന് പറയും. അപ്പൊ അങ്ങനെ കുറെ ബാൻഡ് ആയിട്ടുള്ള വന്ന കുറെ പേരുണ്ട്. അപ്പൊ അവർ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അവർക്ക് അതിന്റെ റിട്ടേൺസ് എന്ന് പറയുന്നത് അവർക്ക് പബ്ലിസിറ്റി. അപ്പൊ അടുത്ത ഇത് ഹിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രോഗ്രാംസ് കിട്ടും, സ്റ്റേജ് പ്രോഗ്രാംസ് കിട്ടും. ഇതാണ് ഇങ്ങനെ ഇങ്ങനെയാണ് ഇപ്പോൾ ഇത് വർക്ക്ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരു അതിന്റെ പൈസ ചെലവാക്കുന്ന മ്യൂസിക്കിന് വേണ്ടിയിട്ട്, സിനിമയിലെ മ്യൂസിക്കിന് ചെലവാക്കുന്ന പൈസ വളരെ കുറഞ്ഞോട് കൂടിയിട്ട്, സിനിമയിൽ വളരെ മെഗാസ്റ്റാർസ് പാട്ടുകാരുണ്ടായിരുന്ന ആവില്ല. പിന്നെ ആ പാട്ടുകാർക്ക് വയസ്സുമായി. അപ്പൊ യേശുദാസ് അല്ലെങ്കിൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവരുടെ കാലഘട്ടം കഴിഞ്ഞിട്ട് പിന്നെ യങ്സ്റ്റേഴ്സ് വന്നു. അപ്പൊ യങ്സ്റ്റേഴ്സിന് പൈസ ഒന്നും കൊടുത്തില്ലെങ്കിലും, അവർ പാടിയ പാട്ടിന് വലിയ കാശുമൊന്നും കൊടുത്തില്ലെങ്കിലും അവരെ കൊണ്ട് പാടിക്കാൻ പറ്റും. കാരണം ആൾക്കാർ കൂടി, ഒരുപാട് പാട്ടുകാരുണ്ട്. ഇപ്പൊ നമുക്ക് ഇഷ്ടംപോലെ ടാലന്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ കുട്ടികളോട് പാടുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടി പോകും. അപ്പൊ അങ്ങനെ ടാലന്റഡ്, ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ മ്യൂസിക് ഫീൽഡ്, പാട്ടുകാരുടെ കാര്യം പറയുന്നത്. അതേപോലെ തന്നെ മ്യൂസിക് ഡയറക്ടേഴ്സും ഉണ്ട്. അപ്പൊ ഇഷ്ടംപോലെ ആൾക്കാർ ഇതിൽ ഒരു ചാൻസിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിനുവേണ്ടി ചെലവാക്കേണ്ട പൈസ, ഒരു മ്യൂസിക് ഡയറക്ടർക്ക് ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും കൊടുത്തില്ലെങ്കിലും പാടിക്കാം എന്നുള്ളത് ഒരു ലെവലായി. കാരണം ആ മ്യൂസിക് ഡയറക്ടർ ഡിസൈഡ് ചെയ്യുന്നു ഇന്നാൾ പാടും ഇന്നാൾ പാടും. അയാൾക്ക് കൊടുത്താൽ വലിയ ഭാഗ്യം, ആ എന്നാ പിടിച്ചോ നിനക്ക് വണ്ടിക്ക് ഒരു 2000 രൂപ എന്ന് പറഞ്ഞ് കിട്ടിയാൽ വളരെ ഉപകാരം, ഒരു 5000 രൂപ കിട്ടിയ ഉപകാരം, അല്ലെങ്കിൽ വാട്ട് എവർ ഇറ്റ് മേ ബി. ഇപ്പൊ ഡിമാൻഡിങ് പവർ ഇല്ല. പണ്ടത്തെ സിംഗേഴ്സിന് ദേ ഹാഡ് എ ഡിമാൻഡിങ് പവർ. ഇപ്പൊ യേശുദാസ് അല്ലെങ്കിൽ ചെയ്താൽ എനിക്ക് 100000 വേണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ വിളിക്കുന്ന ശ്രേയ ഘോഷാലോ ശങ്കർ മഹാദേവനോ, അവർക്ക് നമ്മൾ 100000 രൂപ കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിന് ആ ഒരു റേഞ്ച് കൊടുക്കുന്നു. ഇവിടെ ഉള്ള ഇവിടത്തെ ഞാൻ പേര് പറയുന്നില്ല, യങ് ജനറേഷനിലെ ആൾക്കാർക്ക് കൊടുക്കുന്ന 2000 രൂപ 3000 രൂപ ആയിരിക്കും, ചിലപ്പോൾ ഒന്നും കൊടുത്തില്ല എന്ന് വരും. ഒന്നും കൊടുത്തില്ലെങ്കിലും അവർ വന്ന് പാടിപ്പോകും. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ അതിന്റെ ഒരു വാല്യൂ വളരെയധികം കുറഞ്ഞു വരുന്ന ഒരു കാലമാണ്. ഇഷ്ടംപോലെ അധികം ആൾക്കാർ പാടാനുണ്ട്. കാരണം അവർക്ക് വേണ്ടത് ഒരു ചാൻസ് ആണ്. ആ ചാൻസ് കിട്ടി അവർ സക്സസ്ഫുൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ വിൽ ഗെറ്റ് സ്റ്റേജ് പ്രോഗ്രാംസ്. അങ്ങനെയായിരുന്നു നിന്നിരുന്നത്. കോവിഡ് വന്നതോടുകൂടി സ്റ്റേജ് പ്രോഗ്രാംസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതെ. അപ്പൊ അത് ഈ പാട്ടുകാരെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു. എസ്പെഷ്യലി നമ്മൾ പാടിയിട്ട് എന്തെങ്കിലും സേവ് ചെയ്ത് അല്ലെങ്കിൽ വല്ല ബിസിനസ് തുടങ്ങാത്തവരും, പല പാട്ടുകാരും ഈ പറഞ്ഞ പോലെ പാട്ട് പാടി ഉണ്ടാക്കിയ പൈസ കൊണ്ട് ദേ ഹാവ് സ്റ്റാർട്ടഡ് ബിസിനസ്സസ്. അപ്പൊ അവർക്ക് ദേ ക്യാൻ ടേൺ ടു ദാറ്റ് തിങ്. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത യങ്ങർ ജനറേഷനിലെ ഒരുപാട് പേരുണ്ട്. അവർ ജസ്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്ന കാലത്താണ് ഇങ്ങനെ ഒരു വലിയൊരു അടി പറ്റിയത്. പലരും കാറിന് ലോൺ എടുത്ത ആൾക്കാരുണ്ട്. വലിയ വലിയ BMW വാങ്ങിച്ചവരുണ്ട്. ഷോ ഓഫിന് വേണ്ടിയിട്ട് എനിക്ക് BMW ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് കാറ് വാങ്ങിച്ച് ലോണിൽ പൈസ എടുത്തിട്ട്, ഇത് സത്യം പറയുന്നു, അതെടുത്തിട്ട് അത് റീപേ ചെയ്യാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന പാട്ടുകാരുണ്ട്. കാരണം സ്റ്റേജ് ഷോ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് അതിന്റെ EMI അടച്ചു പോകാം എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരെ എല്ലാവരും കഷ്ടപ്പാടുകളാണ്. അവർക്കൊന്നും EMI അടയ്ക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. ഇതാണ് ഇന്നത്തെ കോവിഡ് വന്നുകൊണ്ട് ഉണ്ടായിരുന്ന ഒരു വലിയൊരു പ്രോബ്ലം. ഇതാണ് പാട്ടുകാർ സർവൈവ് ചെയ്തിരുന്നത്. സിനിമയിൽ പാട്ട് പാടിയിട്ടല്ല, സ്റ്റേജ് ഷോ ഇന്ത്യയിലും പുറത്തും ഒക്കെ സ്റ്റേജ് ഷോസ് കിട്ടിയിരുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് നിന്നുപോയി. അപ്പൊ അവരുടെ കാര്യം വളരെ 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 പരിതാപകരമാണ്. പ്രത്യേകിച്ച് പാട്ടുകാരുടെയും ഇൻസ്ട്രുമെന്റ് വായിക്കുന്നവരുടെയും എല്ലാവരുടെയും കാര്യം വളരെ ദുരിതത്തിലാണ്. അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് സമം എന്ന് പറയുന്ന അസോസിയേഷനും ഒക്കെ, പല പാട്ടുകാരുടെ സംഘടനകളും അതല്ലാതെ മ്യൂസീഷ്യൻസിന്റെ അസോസിയേഷനും ഒക്കെ കൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇന്ന് ബിഫോർ കോവിഡും ത്രൂ ദ കോവിഡ്. ഇനി കോവിഡ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ, ഈ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളും തിരിച്ചു വരാൻ ഇറ്റ് വിൽ ടേക്ക് എ ലോട്ട് ഓഫ് ടൈം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പീപ്പിൾ വിൽ ബി അഫ്രൈഡ് ടു ഗോ ടു ഓഡിറ്റോറിയംസ് ആൻഡ് എന്താ പറയാ, ബിക്കോസ് ദേ ഹാവ് ഹൈ റിസ്ക് ഓഫ് കോൺടാക്ടിങ് ദ ഡിസീസ് എനി ടൈം. അപ്പൊ ഈ വാക്സിൻ വരുന്നവരെ ടിൽ ദിസ് ഹോൾ തിങ് ഇസ് ഇറാഡിക്കേറ്റഡ്, ഈവൺ ഒരു അഞ്ചോ, ഇപ്പൊ ഒരാൾക്ക്, ഇപ്പോ നമ്മുടെ വുഹാനിൽ ഒരാൾക്ക് വന്നതാണ് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അത് പകർന്ന് പറഞ്ഞു വന്നത്. അപ്പൊ ഈവൺ ലോകത്തിൽ ഒരാൾക്കോ രണ്ടുപേർക്കോ ഉള്ളിടത്തോളം കാലം വി ആർ നോട്ട് സേഫ്. കാരണം ഈ സാധനം എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാലും യു ഡോണ്ട് ഗെറ്റ് ആൻ ഇമ്മ്യൂണിറ്റി ഫ്രം ദാറ്റ് ഡിസീസ്. അഗെയിൻ യു മേ കോൺടാക്ട് ഇറ്റ് എ സെക്കൻഡ് ടൈം ഓർ തേർഡ് ടൈം. അപ്പൊ യു ഹാവ് ടു ബി ഓൾവേസ് ഓൺ അലേർട്ട്. അപ്പൊ അങ്ങനെ അലേർട്ട്നെസ് ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ പോയിട്ട് പാട്ട് പരിപാടി കാണാൻ പോവും, അല്ലെങ്കിൽ കല്യാണത്തിന് കൂടിയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിവരമുള്ള ഒരാൾ വെച്ചിട്ടുണ്ടെങ്കിൽ, ബുദ്ധിയും വിവരമുള്ള ഒരാൾ, അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിൽ പോയിട്ട് ഈ പറഞ്ഞ പോലെ ഇത് അങ്ങനെ റിസ്ക് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയില്ല, ഉണ്ടായിരിക്കാം മേ ബി. പക്ഷെ മെജോറിറ്റി ആൾക്കാരും അങ്ങനെ ഒരു കൂട്ടം കൂടി പ്രോഗ്രാം കാണാൻ പോവില്ല. അപ്പൊ ഇത് ക്ലിയർ ചെയ്യാൻ കുറച്ച് സമയം പിടിക്കും. അത് ചെയ്യുന്നവരെ ഈ ഷോസും കാര്യങ്ങളും ഒക്കെ ഡെയിൽ ബി എന്താ പറയാ, തൽക്കാലത്തേക്ക് അത് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ,
സാർ. അതുപോലെ സാർ ഒരു ഫോട്ടോ ഞാൻ കണ്ടത് ഓർമ്മയുണ്ട്, രവീന്ദ്രൻ മാസ്റ്റർ കൂടെ സാർ നിൽക്കുന്ന ഒരു ഫോട്ടോ. എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാണ്, കാരണം രവീന്ദ്രൻ മാസ്റ്റർ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ രവീന്ദ്രൻ മാസ്റ്റർ കൂടെ സാർ വർക്ക് ചെയ്യുന്ന സമയത്തും അതിനുശേഷം പുതിയ യങ് ജനറേഷനിലെ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഡി കമ്പനിയിലെ ഒരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള, അത് ഏത് ലാംഗ്വേജ് ആണെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല, സാർ ഡി കമ്പനിയിൽ പാടിയിട്ടുള്ള ഒരു സോങ് ഉണ്ട്. അപ്പോ ഈ രണ്ട് തരത്തിലുള്ള അല്ലെങ്കിൽ രണ്ട് കാറ്റഗറിയിൽ അല്ലെങ്കിൽ രണ്ട് കാലഘട്ടത്തിലുള്ള ആളുകളുടെ കൂടെ സാർ വർക്ക് ചെയ്തപ്പോൾ സാർക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു ഫീൽ എന്താന്നുള്ളത് ഈ ടാലന്റ് ഹണ്ടിലെ സുഹൃത്തുക്കളുടെ പെട്ടെന്ന് വേണ്ടിട്ടൊന്ന് പങ്കുവെക്കാം. പണ്ട് കാലത്ത് ഞാൻ പാടി തുടങ്ങിയത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡിജിറ്റൽ റെക്കോർഡിങ്ങും ട്രാക്ക് റെക്കോർഡിങ്ങും ഒന്നും ഇല്ലാത്ത കാലത്താണ് പാടി തുടങ്ങിയത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ടേപ്പ് റെക്കോർഡർ അല്ലെങ്കിൽ ഒരു സ്കൂൾ റെക്കോർഡർ വെച്ചിട്ട് നമ്മൾ ഒരു വലിയ ഹാളിൽ ഇരുന്നു കൊണ്ട് മ്യൂസീഷ്യൻസ് എല്ലാവരും കൂടിയിട്ട്, പാട്ട് പാടുന്ന ആള്, ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്ന ആള്, ഇവരെല്ലാരും കൂടി ഇരുന്ന് പാടുന്നു. ഒരാൾക്ക് തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും വീണ്ടും റീടേക്ക് ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഒരു ഒക്കേഷൻ, ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ഞാൻ പാടി തുടങ്ങുന്നത്. എന്റെ ഫസ്റ്റ് റെക്കോർഡിംഗ് എന്ന് പറയുന്നത് ഒരു ഹാളിലാണ്, തൃശ്ശൂര് ടൗൺ ഹാളിന്റെ നേരെ മുമ്പിൽ ഒരു ജോയിന്റ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു വലിയ ഹാൾ, അവരൊരു ഹാളുണ്ട്. ഈ ഹാളിലായിരുന്നു ഞാൻ എൻ്റെ ആദ്യത്തെ പാട്ട് റെക്കോർഡ് ഒരു ഹാളിലാണ്. ഒരു കാസറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സ്റ്റുഡിയോയിലല്ല, അന്ന് സ്റ്റുഡിയോസ് ഒന്നുമില്ല, അന്ന് റെക്കോർഡ് ചെയ്യുന്ന ഒരു ഹാളിലാണ്. അപ്പൊ അവിടെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ആരെങ്കിലും ഒരാൾ തെറ്റിച്ചാൽ വീണ്ടും പാടണം. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ചുറ്റുപാടിലാണ് ഞാൻ വളർന്ന് പഠിച്ചതും. അപ്പൊ അവിടുത്തെ അങ്ങനെ ഒരു ചുറ്റുപാടിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും പാടണം, തെറ്റിയാ വീണ്ടും പാടണം എന്നുള്ളത് കൊണ്ട് തെറ്റിക്കാതിരിക്കാൻ നമ്മൾ അത്രയും പെർഫെക്ഷനിൽ ശ്രുതി തെറ്റിക്കാതിരിക്കാനും അല്ലെങ്കിൽ ലൈൻസ് തെറ്റിക്കാതിരിക്കാനും ഒക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ടായിരിക്കും പാടുന്നത്. അപ്പൊ ആ ഒരു ട്രെയിനിങ് ഇപ്പൊ നമ്മുടെ മുമ്പ് എന്റെ മുമ്പ് ഉണ്ടായിരുന്ന ജനറേഷനിൽ കിട്ടിയ വളരെ പ്രമുഖരായിട്ടുള്ള പാട്ടുകാർ, ഇപ്പൊ ദാസേട്ടനാണെങ്കിലും പി ജയചന്ദ്രൻ, ഇവർക്കൊക്കെ കിട്ടിയ ആ ഒരു ട്രെയിനിങ്ങിന്റെ കുറച്ച് ഒരു അവര് എന്താ പറയാ, ആ അവരുടെ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ കുറച്ചെങ്കിലും അവരുടെ എൻഡിൽ കിട്ടിയ ഈ പറഞ്ഞ ഈ അനലോഗില് ഈ പറഞ്ഞ നോൺ ട്രാക്ക് റെക്കോർഡിംഗ് സിസ്റ്റത്തില് കുറച്ചു കാലം കിട്ടി. അതിൻ്റെ ഒരു ഗുണം കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. കാരണം പിന്നെ ട്രാക്ക് റെക്കോർഡിംഗ് വന്നപ്പോൾ നമ്മൾ മടിയന്മാരായി. കാരണം ട്രാക്ക് റെക്കോർഡിംഗിൽ എന്താ വെച്ചാൽ തെറ്റിക്കഴിഞ്ഞാലും നമുക്ക് ഇൻസ്ട്രുമെന്റ് വായിക്കുന്ന ആൾക്കാരെ പറഞ്ഞു വിട്ട് നമ്മുടെ ഭാഗം മാത്രം കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പാടാം. അപ്പൊ ആ ഒരു കാലഘട്ടം വന്നപ്പോൾ, അതിനു മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി പാടി ആ ട്രെയിനിങ് കിട്ടിയതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ചുകൂടി ഞങ്ങൾക്ക് എളുപ്പമാണ്. ഞങ്ങൾക്ക് എനിക്ക് പാടുന്ന സമയത്ത് എനിക്ക് മറ്റേ പിച്ച് കറക്ഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മെലഡൈനോ അല്ലെങ്കിൽ ഓട്ടോ ട്യൂണറോ ഇതൊന്നും വെക്കേണ്ട കാര്യമില്ല. ഞാൻ പാടുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ട് പിച്ചിലെ പാടുക. അത് ആ കിട്ടിയ കാലത്തെ ട്രെയിനിങ് കൊണ്ടാണ്. അപ്പൊ എന്റെ പാട്ടിൽ അധികം പിച്ച് കറക്ഷന്റെ ഒരു സംഭവം ആവശ്യം വരാറേ ഇല്ല. കാരണം എനിക്ക് അത് എന്റെ കഴിവല്ല, എനിക്ക് കിട്ടിയ ട്രെയിനിങ്ങിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഈ രവീന്ദ്രൻ മാഷും ജോൺസൺ മാഷും ഒക്കെ ആയിട്ടുള്ള ഒരു പീരീഡിൽ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടമായിരുന്നു. പാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പൊ നമ്മൾ ട്രാക്ക് പാടുന്ന സമയത്ത് അവർ നമ്മളെ പാട്ട് നേരിട്ട് പഠിപ്പിച്ചു തരും. ഒരു 10-30 പേരുള്ള ഒരു ഓർക്കസ്ട്രയുടെ മുമ്പിൽ നമ്മൾ അത് പാടി, ട്രാക്ക് പാടുകയാണെങ്കിലും സ്റ്റേറ്റ് പാടുകയാണെങ്കിലും അവർ നമുക്ക് പാട്ട് പഠിപ്പിച്ചു തന്ന് ഒരുപാട് സമയമെടുത്തിട്ടാണ് അന്നത്തെ റെക്കോർഡിങ്ങുകൾ ചെയ്തിരുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഗുണവും ആ പാട്ടുകളിൽ ഉണ്ടായിരുന്നു. പിന്നെ വന്ന കാലഘട്ടത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമായി. ഇപ്പൊ ഡിജിറ്റൽ റെക്കോർഡിംഗ് ഒക്കെ വന്നതോടുകൂടി ഇപ്പൊ വലിയ വലിയ സ്റ്റുഡിയോസ് ഇല്ല. ചെന്നൈയിൽ ഉണ്ടായിരുന്ന AVMG അല്ലെങ്കിൽ പ്രസാദ് 70mm എന്നൊക്കെ ഇപ്പൊ ഒരു വെറും പേര് മാത്രമാണ്. അല്ലെങ്കിൽ SP ബാലസുബ്രഹ്മണ്യം സാറിന്റെ കോദണ്ഡവാണി സ്റ്റുഡിയോ, ഇവിടെയൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ പാടുന്ന ഇതൊക്കെ വലിയ സിനിമാ തിയേറ്റർ, വരാഗം തിയേറ്ററിന്റെ അത്രയും വലിപ്പമാണ് ഈ ആ ഒരു തിയേറ്ററാണ്, അതൊരു സിനിമാ തിയേറ്ററാണ് ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞു. ഇന്നത്തെ ജനറേഷൻ അതൊന്നും കണ്ടിട്ടേ ഇല്ല. അപ്പൊ അവർക്ക് എന്താണ് ഒരു സ്റ്റുഡിയോ, സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ബെഡ്റൂമാണ് അവരുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ ചെറിയൊരു ഇവിടെ ലോക്കലായിട്ട് ഏതെങ്കിലും ഒരാളുടെ വീട്ടിൽ സെറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു വളരെ ഇടുങ്ങിയ ഒരു മുറിയൊക്കെ ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോ ആണ് അവരുടെ മനസ്സിൽ വരുന്നത്. എന്റെ മനസ്സിൽ സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ വരുന്നത് ഈ പറയുന്ന സ്റ്റുഡിയോകളാണ്. അപ്പൊ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ഈ ഇന്നത്തെ ജനറേഷനിൽ അവർക്ക് അത് ആക്സസിബിൾ അല്ല, അവർ കാണാൻ പറ്റില്ല, അവർ കാലഘട്ടം പോയി. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ പറയുന്ന പോലെ ടെക്നോളജിയിൽ, സംഗീതത്തിന്റെ ടെക്നോളജിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ജനറേഷനിൽ പാട്ട് പഠിപ്പിക്കുന്നവരോ അല്ലെങ്കിൽ പാട്ട് പാടിത്തരുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ്, ഞാൻ ഒരുപാട് പേരെ ഇന്നത്തെ ജനറേഷന്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, എനിക്ക് ഒരുപാട് അവസരങ്ങളൊന്നും ആരും തന്നിട്ടുമില്ല. അപ്പൊ ആകെ വർക്ക് ചെയ്ത് പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ രതീഷ് വേഗ, അല്ലെങ്കിൽ പിന്നെ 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 കുറച്ച് പേര്. ഇപ്പൊ ഞാൻ കൂടുതലും പഴയ ജനറേഷന്റെ കൂടെയാണ്. ഞാൻ ഇപ്പോഴും എനിക്ക് പാട്ടുകൾ, ഞാനിപ്പോ ഡിവോഷൻ സോങ്സ് ആണെങ്കിൽ ജോയ് ചെറുവത്തൂർ എന്ന് പറയുന്ന ഒരു വളരെ എൻ്റെ അടുത്ത് സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന്റെ പാട്ടുകളാണ് ഞാൻ പാടുന്നത്. അപ്പൊ അതിന്റെ ഇപ്പൊ കാലഘട്ടത്തിന്റെ ഒരു മാറ്റത്തില് എന്താ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ,
അദ്ദേഹം പാട്ട് എനിക്ക് അയച്ചു തരും. ഇപ്പൊ കോവിഡ് കാലത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് പാട്ട് മൊബൈലിലൂടെ അയച്ചു തരും, അല്ലെങ്കിൽ നമുക്ക് ട്രാക്ക് ഇമെയിലായിട്ട് അയച്ചു തരും. നമ്മള് പാട്ട് പാടിയതിനു ശേഷം നമ്മൾ തിരിച്ചയച്ചു കൊടുക്കുന്നു, അതിലെന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ വീണ്ടും വാട്സപ്പ് വഴി അത് കറക്റ്റ് ചെയ്യുന്നു, നമ്മളത് പാടി വീണ്ടും തിരിച്ചയച്ചു കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഞാൻ കുറെ പാട്ടുകൾ ഈ കാലഘട്ടത്തിൽ ചെയ്തത്. ഇതല്ലാതെയും ഈ പറഞ്ഞ പോലെ തെലുങ്കിലെ ഒന്ന് രണ്ട് സിനിമാ പാട്ടുകൾ ഞാൻ അടുത്ത കാലത്ത് ഞാൻ പാടിയിട്ടുണ്ട്, രണ്ട് മൂന്ന്, ഒരു തെലുങ്കിലും ഒരു തമിഴിലും ഒരു പാട്ട് അവിടുന്ന് അയച്ചു തന്നിട്ട് മ്യൂസിക് ഡയറക്ടർ ഹൈദരാബാദിൽ നിന്ന് അയച്ചു തന്ന്, ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലിരുന്ന് പാടിക്കൊണ്ട് അത് തിരിച്ചയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊക്കെ ഒരുപാട് അന്ന് അപ്പൊ ഇതൊന്നും നമുക്ക് പണ്ട് സങ്കല്പിക്കാൻ പറ്റില്ല. പണ്ടത്തെ കാലത്തെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഇങ്ങനെ വീട്ടിലേക്ക് അയച്ചു തന്ന് നമ്മൾ വീട്ടിലിരുന്ന് പാടി, ഇതൊന്നും നടക്കാത്ത ഒരു കാലമായിരുന്നു അന്ന്. അതാണ് ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത് അന്നത്തെ കാലത്ത്. അതുപോലെ സാർ, ഞാൻ സാറെ ഓർത്തിട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നു, കാരണം നമ്മുടെ ഏരീസ് മിസ്മാസ് മാക്സിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഒരു ഓഡിയോ എഞ്ചിനീയറിംഗിന്റെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളൊരു പ്ലാൻ വന്നു കഴിഞ്ഞ സമയത്ത് സാറെയാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. കാരണം എൻ്റെ ഗുരുനാഥൻ എന്നുള്ള രീതിയിൽ ഈ എനിക്ക് നമ്മുടെ പി ജി ഡി ഐ കോഴ്സ് കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് അംഗീകൃത കോഴ്സ് നമ്മളുടെ കോളേജിലായിരുന്നു എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടിയിട്ട് ഇന്നത്തെ സിംഗേഴ്സിനും മ്യൂസിക് ഡയറക്ടേഴ്സിനും ഒക്കെ ഇതുപോലുള്ള ഓഡിയോ എഞ്ചിനീയറിംഗ് പോലെ അല്ലെങ്കിൽ ടെക്നിക്കൽ നോളജ് വേണമെന്ന് സാർ ആഗ്രഹിക്കുക. സാർ അതിനെക്കുറിച്ച് സാർക്ക് എന്താണ് എൻ്റെ അഭിപ്രായം? ആ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ മ്യൂസിക് പെർസ്യൂ ചെയ്യുന്ന എല്ലാവരും, ഇൻസ്ട്രുമെന്റ് വായിക്കുന്നവരാണെങ്കിലും സിംഗേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സ് ആണെങ്കിലും ടെക്നോളജി ആയിട്ട് വളരെയധികം എന്താ പറയാ അടുത്തിരിക്കണം, ടെക്നോളജി അറിഞ്ഞിരിക്കണം. അതും നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ നമുക്ക് ഇരുന്നു കൊണ്ട് നമുക്ക് പാട്ട് എങ്ങനെ കമ്പോസ് ചെയ്യാം, പാട്ട് എങ്ങനെ റെക്കോർഡ് ചെയ്യാം, സ്വയം നമുക്ക് എങ്ങനെ ഒരു ഒരു കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ലോകത്തിലേക്ക് നമ്മൾ ഫേസ്ബുക്ക് വഴിയോ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ സൂമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീഡിയ എടുത്തുകൊണ്ട് അത് വഴി എങ്ങനെ നമുക്ക് നമ്മുടെ പാട്ടും നമ്മുടെ കലയും നമുക്ക് മുമ്പിലേക്ക് അവരുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം, ഓഡിയൻസിനെ മുമ്പിലേക്ക് കൊണ്ടുവരാം എന്നുള്ളത് നമ്മൾ എല്ലാം അറിഞ്ഞിരിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് ഇതൊന്നും അറിയാത്ത ആള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ആണ്. കാരണം ഇതൊക്കെ അറിഞ്ഞാലേ നമുക്ക് ഇനി മുമ്പിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഒരു ഇന്നൊരു പാട്ടുകാരൻ മാത്രമായ പോരാ, ടെക്നോളജിയെ കുറിച്ച് നല്ലൊരു ബോധം അവബോധം വേണം. കാരണം ഇന്ന് പ്രത്യേകിച്ച് കോവിഡ് വന്നതോടുകൂടി എന്താ സംഭവിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ടെക്നോളജി അറിയാത്തവരും നിർബന്ധിതമായിട്ട് ടെക്നോളജി പഠിക്കാൻ അവർ നിർബന്ധിതരായി. കാരണം ഇപ്പോൾ ക്ലാസ് എടുക്കുന്ന ടീച്ചർമാര് അവർക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, അവർ മൊബൈൽ എങ്ങനെ ഉപയോഗിക്കണം, സൂം എങ്ങനെ യൂസ് ചെയ്യണം, ഒ ബി എസ് എങ്ങനെ യൂസ് ചെയ്യണം. അതുപോലെ കുട്ടികൾ ഈ പറഞ്ഞ പോലെ മൊബൈൽ ഉപയോഗിച്ച് തുടങ്ങി, കുട്ടികൾ വീട്ടിലുണ്ടായിരുന്ന വീട്ടുകാർ അവർക്ക് ഈ മൊബൈൽ എന്ന് പറഞ്ഞാൽ ഏത് മൊബൈൽ വാങ്ങിക്കണം, അല്ലെങ്കിൽ അത് സൂം എന്താണ്, അല്ലെങ്കിൽ ഇതെന്താണ്, അതാണ് എന്താണ് എന്നുള്ള കുട്ടികളുമായിട്ടുള്ള സമ്പർക്കം പോലും അവർക്കും അച്ഛനമ്മമാർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇപ്പോൾ ഓൺലൈൻ വെരിഫിക്കേഷൻ നടക്കുന്ന, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നവരെ സൂമും അല്ലെങ്കിൽ ഈ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഈ ഗൂഗിൾ മീറ്റൊക്കെ വഴിയാണ് കോളേജിൽ അഡ്മിഷൻ സമയത്ത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരെ നടക്കുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് അതൊരു ഒരു ഒരു പുതുമയല്ല. അപ്പൊ അതിന്റെ കൂടെ സംഗീതവും ഈ കൊണ്ടുപോകാൻ സാധിക്കും. കാരണം ഈ ഈ പറയുന്ന ടെക്നോളജി തന്നെയാണ് ഇന്ന് സംഗീതത്തിന്റെ, നമ്മുടെ കഴിവ് നമ്മൾ പരിപോഷിപ്പിക്കുന്നതിന്റെ കൂടെ തന്നെ ടെക്നോളജിയിലുള്ള ഒരു എന്താ പറയാ അറിവും കൂടി നമുക്ക് ഇന്നത്തെ കാലത്ത് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അല്ലപ്പോ സാറ് പറഞ്ഞതുപോലെ ശരിയാണ്. കാരണം ഇപ്പോ ഇപ്പൊ കോളേജിലാണെന്നുണ്ടെങ്കിലും സാർ പലതവണ കാണുന്നതാണ്, ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഇപ്പൊ ഓൺലൈൻ ആയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഇപ്പോ നമ്മളുടെ എയിംറിയുടെ ഭാഗമായിട്ട് എഫിസം എന്ന് പറഞ്ഞിട്ടൊരു എഫിഷ്യൻസി ഇംപ്രൂവ്മെന്റ് സിസ്റ്റം മാനേജ്മെന്റ് നമ്മള് നമ്മുടെ കമ്പനി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഏരീസ് ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള. അതിനകത്ത് പറഞ്ഞാൽ ടൈമാണ് ഇമ്പോർട്ടൻറ്റ്, ടൈമിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ അതുപോലെ അതിന്റെ ഭാഗമായിട്ടുള്ള ഡിജിറ്റൽ അപ്സ്കിൽ ട്രെയിനിങ്ങുകൾ നമ്മൾ കോളേജുകളിലും സ്കൂളുകളിലുള്ള ടീച്ചേഴ്സിനൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു അതൊരു ആ ഒരു ട്രെയിനിങ് തന്നെ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം പോലും യൂസ് ചെയ്യാൻ ടീച്ചേഴ്സിനൊന്നും അറിയില്ല. കാരണം അവരിതുമായിട്ട് യൂസ്ഡ് ആയിരുന്നില്ല. അവരാദ്യം നേരെ കോളേജിൽ വരുന്നു, പഠിപ്പിക്കുന്നു, ആ ഒരു ബ്ലാക്ക് ബോർഡും ചോക്കും തമ്മിലുള്ള ഒരു ബന്ധം മാറിയിട്ടാണ് ഇപ്പോൾ സൂമിൽ ഇരിക്കുന്നതും എത്ര പേര് അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് അറിയേണ്ടതും. ഇതൊക്കെ ഈ സമയം ഈ കോവിഡ് സിറ്റുവേഷനിലാണ് ഇവരെല്ലാം കാണുന്നത്. അപ്പോ ആ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഉള്ള ഇപ്പോ ടാലന്റ് ക്ലബ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ടാലന്റ് ഹണ്ടിലുള്ള കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് ടാലന്റ് ക്ലബ്സ്, അത് കോളേജുകളിലാണ് ഇപ്പൊ നമ്മൾ അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ സാർ അതിലും സാറിന്റെ സപ്പോർട്ടും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞാനത് അതിനുശേഷം സാറെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ സാർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനിതുമായിട്ട് കണക്ട് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ സാർ ഞാൻ സാറെ ഫേസ്ബുക്കിൽ സാറെ ഫോളോ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്.
ഒരുപാട് പേരിപ്പോ ഈ ഒരു കോവിഡ് സിറ്റുവേഷനിൽ ഒരുപാട് പേര് വീട്ടിലിരുന്ന് പല ആപ്പുകളിലൂടെയും പാട്ട് പാടുന്നതും അല്ലെങ്കിൽ ഇപ്പോ വലിയ പാട്ടൊന്നും പഠിച്ചിട്ടില്ലാത്ത ആളുകൾ പോലും വളരെ സ്വരമാധുര്യത്തോടു കൂടി പാട്ടുകൾ ഇങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസൊക്കെ ആയിട്ട് കാണാം. ഇങ്ങനെയുള്ള ആപ്പ് ഈ വരുന്ന ആപ്പുകളുടെ അതിപ്രസരം നമ്മുടെ മ്യൂസിക് ഇൻഡസ്ട്രിക്ക് ഗുണമാണോ അതോ ദോഷമാണോ? അല്ല, ആപ്പുകളുടെ വരവൊന്നും മ്യൂസിക് ഇൻഡസ്ട്രിക്ക് ദോഷമൊന്നും ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ, ആപ്പ് ബേസിക്കലി ചെയ്യുന്ന എന്താണ്, ഒരാൾക്ക് ഒരു കഴിവുണ്ടെങ്കിൽ അത് മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം മാത്രമേ ആപ്പ് ചെയ്യുന്നുള്ളൂ. ആപ്പ് അല്ലാതെ ഒരാളുടെ പാട്ടിനെ നന്നാക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, അത് ഹൈഡ് ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പൊ നമ്മൾ പലരും തെറ്റിദ്ധാരണയുണ്ട്. ഈ സ്മ്യൂള് എന്ന് പറയുന്ന ഒരു സാധനം വന്നതോടുകൂടി അന്ന് വന്ന കാലത്ത് കുറെ കണ്ണി കണ്ട ആൾക്കാർ മുഴുവൻ അതിൽ കയറി പാടി തമാശകൾ കാണിച്ചു അങ്ങനെയൊക്കെ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ അതൊക്കെ കുറഞ്ഞു. സ്മ്യൂള് തന്നെ ഇപ്പൊ സത്യം പറഞ്ഞാൽ സ്മ്യൂളിന്റെ പാട്ടുകാർ ഇപ്പൊ വളരെയധികം കുറഞ്ഞു. സ്മ്യൂള് പാടിയിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ വാനിഷായി, പല ആൾക്കാരും ഇല്ല. വളരെ ചുരുക്കം എന്നെ പോലെ ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് സ്മ്യൂളിൽ പാടുന്ന ആളാണ് എത്രയോ കുറെ കൊല്ലങ്ങളായി. ഇപ്പൊ ഞാൻ പാടിയിരുന്ന സമയത്ത് സാറിന് ഒരുപാട് ഫോളോവേഴ്സും ഉണ്ട്. സാറിന്റെ കമന്റ് ബോക്സിലൊക്കെ ഞാൻ കാണാറുണ്ട്, സാർ ഇന്ന പാട്ടൊന്ന് പാടിയിടൂ അല്ലെങ്കിൽ ഞാനത് കണ്ടിട്ടുണ്ട്. ആ സ്മ്യൂളില് ഏകദേശം ഒരു 10, ഇപ്പൊ ഒരേ ദിവസം തോറും ഇപ്പൊ ഞാൻ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു 40,000 അടുത്തായി ഉണ്ട് ഫോളോവേഴ്സ് ഉണ്ട് സ്മ്യൂളില്. അത് ആ അപ്പൊ അവര് സ്മ്യൂള് പ്ലാറ്റ്ഫോം ഞാൻ വളരെ, ഞാൻ എന്താ വെച്ചാൽ സ്മ്യൂളിൽ എന്തുകൊണ്ട് പാടുന്നു? ഇപ്പൊ ചോദ്യം വരാം, നിങ്ങൾ ഒരു സിനിമാ പാട്ടുകാരനാണ്, നിങ്ങൾ ഒരു പ്രൊഫഷണൽ ആണ്, എന്തിനാണ് നിങ്ങൾ സ്മ്യൂൾ? പണ്ട് എന്നോട് കുറെ പേര് ഈ പറഞ്ഞ പോലെ ഈ പേരും കാര്യങ്ങളൊന്നും പറയില്ല. നമ്മൾ പറയും തനിക്ക് വേറെ പണിയൊന്നും ഇല്ലടോ, താൻ നിന്ദിനി സ്മ്യൂളിൽ പാടി ബാക്കിയുള്ള ഓരോ ചാൻസ് കളയുന്ന, താനൊക്കെ വലിയ മറ്റേ സിനിമയിലൊക്കെ പാടുന്ന ആളല്ലേ, എന്തിനാ സ്മ്യൂളിൽ? സ്മ്യൂളിൽ നമ്മൾ പാടിയോണ്ട് ഒരാളുടെ ചാൻസ് പോകുന്നില്ല. കാരണം സ്മ്യൂളിൽ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഈ ആപ്പ് വാങ്ങിക്കുന്നത്. അത് ആർക്കും വാങ്ങിക്കാം. അല്ലാതെ ഞാൻ ഇപ്പൊ പാടിയോണ്ട് അവിടെ ഒരു അവാർഡും കിട്ടുന്നില്ല. അവിടെ ചാൻസ് പോകുന്ന പറഞ്ഞ ഒരാളുടെ അവാർഡ് അടിച്ചു മാറ്റി നമ്മൾ അവാർഡ് കമ്മിറ്റിയോട് അത് എനിക്ക് ഈ വർഷത്തെ അവാർഡ് തരണം എന്ന് പറഞ്ഞിട്ട് എന്നാ ശരി നിങ്ങൾക്ക് കിടക്കട്ടെ എന്ന് പറയുന്ന പോലെ അല്ല ഈ സ്മ്യൂളിൽ. അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. അപ്പൊ നമ്മൾ വേറൊരാളുടെ അവസരം കളഞ്ഞിട്ടൊന്നും അല്ല സ്മ്യൂളിൽ പാടുന്നത്. സ്മ്യൂളിൽ നമ്മൾ പാടുന്നു, ബാക്കിയുള്ളവർ പാടുന്നു, എത്ര പേർക്ക് ആർക്ക് വേണമെങ്കിലും. സ്മ്യൂൾ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ആൻ ഓപ്പൺ കൈൻഡ് ഓഫ് തിങ്, എനി വൺ ക്യാൻ ഗോ ദെയർ ആൻഡ് സിംഗ്. മനസ്സിലായില്ലേ? എനിക്കോ വിഭിന്നോ പാട്ടറിയാത്ത ആൾക്കോ പാട്ടറിയുന്ന ആൾക്കോ ആർക്ക് വേണമെങ്കിലും അവിടെ പോയി പാടാം. അവര് അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഇടുന്നു, അവരുടെ പാട്ട് നന്നായാൽ മാത്രമേ ആൾക്കാർ ഇഷ്ടപ്പെടുള്ളൂ. അത് വേറെ കാര്യമുണ്ട്. നമ്മൾ എന്താ പറയാ, പോത്തിനെ പോലെ പാടിയാലോ അല്ലെങ്കിൽ കാക്കയെ പോലെ പാടിയാലോ ഒന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അതിന് നമ്മൾ മറ്റൊരാളെയോട് അസൂയ തോന്നിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ നന്നായി പാടിയാൽ സ്മ്യൂളിലൂടെ അവസരങ്ങൾ കിട്ടിയവരും സ്മ്യൂളിലൂടെ ഒരുപാട് പേര് ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് പാട്ട്, സ്മ്യൂൾ മാത്രമല്ല, ഞാൻ സ്മ്യൂൾ എന്ന് പറഞ്ഞ ജനറലൈസ് ചെയ്തു മാത്രം, സ്മ്യൂൾ പോലെ സ്റ്റാർ മേക്കർ ഉണ്ട്. എന്തിനു സ്മ്യൂൾ? നമുക്ക് യൂട്യൂബിൽ വെറുതെ ഒരു പാട്ടിട്ടാൽ മതി, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വെറുതെ ഒരു പാട്ടിട്ടാൽ മതി. നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് അത്യാവശ്യം നമുക്കൊരു കമ്പ്യൂട്ടറും ഒരു എന്താ പറയുക സോഫ്റ്റ്വെയറും സീക്വൻസിങ് സോഫ്റ്റ്വെയർ, ഇപ്പൊ ന്യൂവെൻഡോ അല്ലെങ്കിൽ പ്രോ ടൂൾസോ അല്ലെങ്കിൽ ക്യൂബേസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാക്കിലാണെങ്കിൽ ലോജിക്കോ അല്ലെങ്കിൽ ഇഷ്ടംപോലെ സോഫ്റ്റ്വെയർ നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക സ്റ്റുഡിയോ വൺ, ഇഷ്ടംപോലെ സോഫ്റ്റ്വെയറുകളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പാട്ട് നന്നാക്കി പാടിയിട്ട് അത് വെറുതെ ലിപ്സിങ് ചെയ്ത്, ഇപ്പൊ എല്ലാവരും വീഡിയോ ആൽബം എന്ന് പറയുന്ന അതാണല്ലോ, നമ്മൾ പാട്ട് ആദ്യം റെക്കോർഡ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് നമ്മൾ ലിപ്സിങ് ചെയ്യും. അപ്പൊ ഇത് നല്ല രീതിയിൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വെച്ച്, കാരണം ഇന്ന് വെറുതെ ഒരു പാട്ട് പാടിയാൽ ഒരാളും ശ്രദ്ധിക്കില്ല, വെറുതെ ഒരു ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരാളും ശ്രദ്ധിക്കില്ല. അവിടെ നമ്മൾ പാടുന്ന ഒരു വീഡിയോ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു മൈക്രോഫോണിന്റെ മുമ്പിലോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ തല കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ കൂടിയും അതിന്റെ കൂടെ ഇട്ടാൽ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. കാരണം ഇന്ന് മീഡിയ എന്ന് പറയുന്ന ഒരു ഓഡിയോ വിഷ്വൽ മീഡിയ ആണ്, അല്ലാതെ വെറുതെ ഒരു ഓഡിയോ മീഡിയ അല്ല. അപ്പൊ ഇത് ഈ കാര്യം കൂടി ചെയ്താലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ അതിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും ഇപ്പൊ ഞാൻ ബിബിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നൊരു പരീക്ഷണമാണ്. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നത് ഒരു പുതിയ മൈക്രോഫോണിലൂടെയാണ്. ഈ മൈക്രോഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും അല്ല ഇരിക്കുന്ന, എൻ്റെ ഡെസ്ക്ടോപ്പിന്റെ മുകളിൽ ഇരിക്കുന്ന ഒരു USB കണ്ടൻസർ മൈക്രോഫോൺ ആണ്. AKG ലൈറ എന്നാണ് അതിന്റെ പേര്. ഇന്ന് വന്നോളൂ, കുറച്ചു മുമ്പേ ആണ് എത്തിയത്. അപ്പൊ അതിന്റെ പരീക്ഷണം കൂടി ഞാൻ ഇതിന്റെ മുമ്പിലാണത്, ഈ പ്രോഗ്രാമിലാണ് അത് ഞാൻ ഇപ്പൊ പരീക്ഷിച്ചത്. അപ്പൊ അത് നല്ല, അപ്പൊ അത് നമുക്ക് ഒരു, അതൊരു പുതിയ മൈക്രോഫോൺ ആണ്, അതൊരു കണ്ടൻസർ മൈക്രോഫോൺ ആണ്, അത് USB ആണ്, അതിന് സൗണ്ട് കാർഡിന്റെ ആവശ്യമില്ല, ചീപ്പാണ്, ഒരു 7,000-8,000 അടുത്ത് വരുന്നുള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ സെപ്പറേറ്റ് സൗണ്ട് കാർഡ് നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈ മൈക്രോഫോൺ ഒരു സ്റ്റുഡിയോ ക്വാളിറ്റി മൈക്രോഫോൺ, നല്ല റെക്കോർഡിങ്സ് അതിൽ ചെയ്യാൻ പറ്റും.
അപ്പൊ ഞാൻ കൂടുതൽ ഇതിപ്പോ ജസ്റ്റ് ഇറക്കിയുള്ളൂ, ഇനിയിപ്പോ ഇതിന്റെ മുകളിൽ കൂടുതൽ പരീക്ഷണങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കണം. അപ്പൊ ഇതിന് മൂന്ന് പാറ്റേൺ ഉണ്ട്, കാർഡിയോയിഡ് പാറ്റേൺ ഉണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട് ആൻഡ് ബാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഗർ ഓഫ് എയ്റ്റ് ഉണ്ട്, പിന്നെ ടൈറ്റ് സ്റ്റീരിയോ ഉണ്ട്, വൈഡ് സ്റ്റീരിയോ ഉണ്ട്, അങ്ങനെ കുറെ പാറ്റേൺസ് ഇതിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ സാധനങ്ങൾ പരീക്ഷിക്കുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ ഒരു പാഷൻ. മ്യൂസിക് മാത്രം പാട്ട് പാടുന്ന പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള പാട്ടിന് സഹായകരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ടാലൻസ് കുറച്ചും കൂടി എത്ര കൂടുതൽ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങളും കൂടി ഞാനിതിൻ്റെ കൂടെ പ്രാക്ടീസ്. ഞാനൊരു ഇലക്ട്രോണിക്സ് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്, അതുകൊണ്ട് ഇതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലും കൂടി എനിക്ക് കൂടുതൽ താല്പര്യമുണ്ട്. അല്ല സാർ, അത് ഓൾറെഡി ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ്, ഞാനൊരു മൊബൈൽ വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ സാറോട് ചോദിച്ചിട്ടേ വാങ്ങിക്കാറുണ്ടായിരുന്നു. കാരണം ഞാൻ പഠിക്കുന്ന സമയത്തും ഞാൻ അവിടെ പഠിപ്പിക്കുന്ന സമയത്തും ടെക്നിക്കലി ഉള്ള കാര്യങ്ങളെല്ലാം പ്രദീപ് സാർ അത് ചോദിച്ചിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാവരും ചെയ്യാറുന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ സെഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുള്ള ഒരു ഒരു ഞാൻ ഈ മൈക്കിനെ കുറിച്ചാണ് ചിന്തിച്ചത്. സാറ് ഹെഡ്ഫോൺ വെച്ചിട്ടില്ല, ഇവിടെ അവിടെ മൈക്കൊന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മൈക്ക് എപ്പോഴാ ഇരിക്കുന്നത്, ഞാൻ ഈ ഒരു ചിന്ത പോയതാണ്. പക്ഷെ ഇതിങ്ങനെ ഇതുവരെ വരാ, ഇപ്പോഴും നമ്മളൊക്കെ ഈ ഈ സാധാ ഹെഡ്ഫോൺ കൊണ്ടിരിക്കുകയാണ്. സാറ് അവിടെ നിന്ന് സാർ അപ്ഡേറ്റ് ആയി. ഇതാണ് എന്റെ മൈക്ക്. ഓക്കെ, ഒരു മൈക്കാണ്. അപ്പൊ അത് ഇങ്ങനെ നമുക്ക് ഡെസ്ക്ടോപ്പിന്റെ മുകളിൽ ഇങ്ങനെ ജസ്റ്റ് വെക്കാം. നല്ല കണ്ടൻസർ മൈക്രോഫോൺ ആയതുകൊണ്ട് അതിന്റെ നല്ല സെൻസിറ്റിവിറ്റി ആണ്. അപ്പൊ ഈ ദൂരത്തിൽ ഇത്രയും ദൂരത്തിൽ ഇരുന്ന് നമ്മൾ സംസാരിച്ചാലും നല്ല ക്ലിയർ ആയിട്ട്. അപ്പൊ നമ്മൾ ഞാനിങ്ങനെ അടുത്ത് വരുമ്പോ കൂടുതൽ ക്ലാരിറ്റി ഉണ്ട്. അതെ അതെ. അപ്പൊ ഈ ഇപ്പൊ ഇങ്ങനത്തെ കോൺവെർസേഷനും കാര്യങ്ങളും പോഡ്കാസ്റ്റിംഗ് അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സൗകര്യമാണ്. നമ്മൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടോ ഒന്നും പറയേണ്ട കാര്യമില്ല. ഇതിന്റെ ഗെയിനും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. ഓക്കെ സാർ, ഈ ഒരു ഇനി എനിക്ക് ചോദിക്കാനുള്ളത് മറ്റൊന്നുമല്ല സാർ. സാറ് ഒരുപാട് ഈ പറഞ്ഞതുപോലെ ഈ പാട്ടുകളൊക്കെ പാടുമ്പോൾ സാറ് ഫേവറേറ്റ് ആയിട്ട് സാർക്ക് ഒരു സോങ് ഉണ്ടാവും, അതായത് ഇതുവരെ നിൽക്കുന്നതിൽ മനസ്സിൽ നിൽക്കുന്ന ഒരു സോങ്. പക്ഷെ എനിക്ക് ഞാൻ സാറ് ഫാനായിട്ടുള്ള ഒരു സോങ് എന്ന് പറയുന്നത് അഴകി എന്ന് പറഞ്ഞ സോങ് പാടിയതാണ്. ഞാൻ സാർ ഒരു വശം ദൂരദർശനിൽ ഞാൻ എനിക്ക് തോന്നുന്നത് ഒരു അഞ്ചിലോ ആറിലൊക്കെ പഠിക്കുന്ന സമയത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് സാറ് DD1 ഈ അഴകേ എന്ന് പറയുന്നത് അന്നൊരു നമ്മുടെ സ്റ്റേജ് ഒക്കെ പോലെ ചുമ്മാ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒറ്റയ്ക്ക് പാടുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, DD1 ആ ഒരു പ്രോഗ്രാമിലാണ് ഞാൻ സാറ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ ആ ആ ഒരു സോങ് എനിക്ക് വേണ്ടി സാർ ഒന്ന് പാടിത്തരും. കാരണം ആ സോങ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് എനിക്കിന്ന് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു സാറിന്റെ കൂടെയാണ് വെബിനാർ എന്ന് പറഞ്ഞപ്പോ. എന്റെ വരികളൊന്നും എടുത്തോട്ടെ, എനിക്ക് പാട്ട്. ഓക്കെ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം സാർ, കുഴപ്പമില്ല, സാർക്ക് ഇഷ്ടമുള്ളൊരു സോങ് സാർ പാടിയാൽ മതി, പ്രശ്നമില്ല. സാറ് പുതിയ പ്രൊജക്ട്സിനെ കുറിച്ച് നമ്മൾ ഇതുവരെ പറഞ്ഞില്ല, ഇനി വരുന്ന അപ്കമിങ് പ്രൊജക്ട്സ് എന്താണെന്നുള്ളതിനെ കുറിച്ച് സാർ പറഞ്ഞില്ല, അതിനെ കുറിച്ചും കൂടെ സാർ പറയാ. അതിനുശേഷം ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉള്ളു, നമുക്ക് വൈൻഡ് അപ്പ് ഇയർ ആയി. ഓക്കെ, 7:50 ആ അതെ. അപ്പൊ സാർ പുതിയ പ്രൊജക്ട്സിനെ കുറിച്ച് പറഞ്ഞു. പുതിയ പ്രോജക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കുറച്ച് പാട്ടുകൾ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും എനിക്ക് വേറെ ഈ ഡിവോഷണൽ വർക്ക് വരുന്നുണ്ട്, ഡിവോഷണൽ പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബോംബെയിൽ നിന്ന് ഇപ്പോൾ ഒരാൾ കുറച്ച് ഹിന്ദി പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ ഒരു വർക്ക് വന്നിട്ടുണ്ട്, അതിൻ്റെ പാട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇപ്പം ഞാനൊരു ഒരു ഒരു സിംഗിൾ ആൽബം, ഒരു സിംഗിൾ പാട്ട്, ഒരു വീഡിയോ ആൽബം ഈ 26th വൈകിട്ട് 5 PM മഞ്ജു വാര്യറാണ് അത് റിലീസ് ചെയ്യുന്നത്. മനോരമ മ്യൂസിക് ആണ് പാട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ അത് അതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ മുകളിൽ താമസിക്കുന്ന ഒരു ആന്റിയാണ്. ആന്റിക്ക് ഫിലിമായിട്ടുള്ള കണക്ഷൻസ് ഒക്കെ പണ്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ആന്റിയുടെ ഹസ്ബൻഡ് ക്യാൻസർ ആയിട്ട് മരിച്ചു കഴിഞ്ഞ വർഷം. അപ്പൊ അതിന്റെ ഒരു ഡിപ്രഷനിലായിരുന്നു ആന്റി. അപ്പൊ ആന്റി കുറച്ചു കാലം ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിരുന്നു, പിന്നെ പതുക്കെ ഇങ്ങനെ എന്താ പറയാ. അപ്പൊ ആന്റി വിചാരിച്ചു വന്നാൽ ശരി ഇതിലേക്ക് മൂവ് ചെയ്യാം, ഈ ക്രിയേറ്റീവ് ആയിട്ടുള്ള ലൈനിലേക്ക് മൂവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആന്റി എഴുതി തുടങ്ങി. അപ്പൊ ആന്റി നേരത്തെയും എഴുതിയിരുന്നു, അത് നിർത്തിവെച്ചിരിക്കുന്നു, വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് നല്ല 2-3 പാട്ടുകൾ കിട്ടി നമുക്ക്. ആന്റി എഴുതിയ 2 പാട്ട് എന്റെ മോളുടെ വളരെ നല്ലൊരു ഫ്രണ്ടാണ് ആന്റി. അപ്പൊ എന്നോടല്ല പറഞ്ഞത്, മോളോട് പറഞ്ഞു ഈ 2 പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഐശ്വര്യ, അതൊന്ന് ട്യൂൺ ചെയ്ത് തരുമോ. അത്ര ഉണ്ടായിരുന്നു, വെറുതെ ട്യൂൺ ചെയ്ത് കൊടുത്തു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ മോള് എന്റെ അടുത്ത് വന്നു. അപ്പൊ ഞാൻ ആ ഒരു പാട്ട് ഞാൻ ട്യൂൺ ചെയ്തു. അപ്പൊ ഞാൻ അങ്ങനെ വലിയ സീരിയസ് ആയിട്ട് ഇതിപ്പോ നമ്മള് കാസറ്റ് ആക്കാനോ അല്ലെങ്കിൽ സോറി മറ്റേ വീഡിയോ ആക്കാനോ അങ്ങനൊന്നും നമ്മുടെ മനസ്സിലില്ല. അപ്പൊ ഞാൻ വെറുതെ സോഫയിൽ ഇരുന്ന് ഒരു ട്യൂൺ ഉണ്ടാക്കി ആന്റിക്ക് അത് കേൾപ്പിച്ചു കൊടുത്തപ്പോ ആന്റിക്ക് അത് ഇഷ്ടമായി ആ ട്യൂൺ. അപ്പൊ മറ്റൊരു പാട്ട് അതിലുള്ളത്
എൻ്റെ മോളാണ് ട്യൂൺ ചെയ്തത്. ഈ പാട്ട് നമ്മൾ മൂന്ന് സ്റ്റാൻസ, അച്ഛാ ഒരു പല്ലവി അനുപല്ലവി ചരണം, രണ്ട് ചരണമുണ്ട്. അപ്പോൾ ഒരു പല്ലവി ഉണ്ട്, പിന്നെ മൂന്ന് ചരണങ്ങളുണ്ട് അതിന്. അപ്പോൾ ഈ മൂന്ന് ചരണവും ഒരേപോലെയാണ് ട്യൂൺ ചെയ്തത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പ്ലേ ബാക്ക് സിംഗർ വിജേഷ് ഗോപാൽ പറഞ്ഞു, അല്ല പ്രതിഭേട്ട മൂന്ന് സ്റ്റാൻസ് ഒരേപോലെ ഇരിക്കുന്നത്, ഒരു ഒരു സ്റ്റാൻസ് ഒന്ന് മാറ്റിക്കൂടെ വെച്ചു. അപ്പം ഞാൻ ഈ പാട്ട് ഓൾറെഡി മോളുടെ വോയിസിൽ റെക്കോർഡ് ചെയ്ത, അപ്പോൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഈ കേൾപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ, അപ്പോൾ ഒരു സ്റ്റാൻസ് ചെറുതായിട്ട് ട്യൂൺ മാറ്റാം എന്ന് തോന്നി. അങ്ങനെ ട്യൂൺ മാറ്റിയപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തത വരാൻ വേണ്ടിയിട്ട് താഴത്തെ ശ്രുതിയിൽ ഉള്ളത് കുറച്ച് ഹൈ ആയി. അപ്പോൾ ഹൈ ആയപ്പോൾ മോൾക്കത് മോളുടെ റേഞ്ചിൽ എത്തുന്നില്ല. അങ്ങനെ രണ്ട് പാട്ടും ശരിക്കും പറഞ്ഞാൽ ആദ്യം പാടിയത് മോള. അപ്പോൾ ഈ ഉയർത്താത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് ശരിയൊരു ചെറിയൊരു ട്രിക്ക് ഉപയോഗിക്കും, ഞാൻ അവിടെ കയറാം, അപ്പോൾ അതിനൊരു വെറൈറ്റിയും വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വോയിസ് അവിടെ ഇട്ട് ഒരു സ്റ്റാൻസയിൽ മാത്രം ഞാൻ എൻ്റെ വോയിസ് അതിൽ കയറ്റി. അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു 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 ഡിഫറെൻ്റ് ഒരു കളറും വന്നു, ഓട്ടോമാറ്റിക്കലി വന്നു. അത് വിചാരി അങ്ങനെ പ്ലാൻ ചെയ്തൊന്നുമല്ല. അപ്പോൾ ഇത് ആൻറ്റിക്ക് അയച്ചു കൊടുത്തപ്പോൾ ആൻറ്റി പറഞ്ഞു, അയ്യോ ഇത് ഇങ്ങനെ മതി, പ്രദീപിൻ്റെ വോയിസ് ഞാൻ പ്രദീപിനോട് എങ്ങനെ പാടുന്നു എന്താ പറയുക ചോദിക്കുന്നു വിചാരിച്ച് ഇടിക്കുകയായിരുന്നു, പ്രദീപ് പാടി തന്നതിൽ വളരെ സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പാട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു കാര്യത്തിൽ തുടങ്ങിയ അവസാനം വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ആ പാട്ട് ആൻറ്റിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ചെയ്തത് ഹോം സ്റ്റുഡിയോയിലെ രാമു രാജാണ്, വളരെ പ്രഗത്ഭനായിട്ടുള്ള എത്രയോ വർക്കുകൾ ചെയ്യുന്ന അനൂപ് ശങ്കറിൻ്റെ സ്റ്റുഡിയോയിലാണ് ചെയ്തത് അതിൻ്റെ വർക്ക്. അപ്പൊ രാമു വളരെ നല്ല രീതിയിൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വളരെ സിമ്പിളായിട്ട് വളരെ വളരെ സെറീനായിട്ടുള്ളൊരു അതാ ഒരു അതിജീവനത്തിൻ്റെ ഒരു കഥയും ഒരു കാര്യങ്ങൾ പറയുന്ന, എന്നാൽ ഒരു ബഹളം ഉള്ള പാട്ടല്ല, ഒരു സോഫ്റ്റ്. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു അതിജീവനത്തിൻ്റെ പാട്ടാണെന്ന് തോന്നുന്നില്ല. ലാസ്റ്റിൽ അതിൻ്റെ വരികളിലെ വരുന്നുള്ളൂ ഭാഗം. അപ്പോൾ അതും കൂടി അതിൻ്റെ ഒരു ഈ കാലഘട്ടത്തിന് പറ്റിയൊരു പാട്ടും കൂടിയാണ്. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞപ്പോൾ ആൻറ്റിക്ക് തോന്നി, എന്നാൽ ശരി നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കളയാം. ആൻറ്റിയുടെ മക്കൾ പറഞ്ഞു, അമ്മ നന്നായിട്ടുണ്ട്, അമ്മയുടെ ഇഷ്ടത്തിന് എന്താ പറയുക അതിനു വേണ്ടി ചെലവ് ചെയ്തോളും. അങ്ങനെ ആൻറ്റി അതിനു വേണ്ടി ആൻറ്റിയുടെ ഫ്രണ്ട്സിനെ വിളിച്ചുകൊണ്ട് കുറച്ച് ചെറുപ്പക്കാർ ഞങ്ങൾ അവിടെ അന്തിക്കാട് സൈഡിൽ പോയി, അവിടുത്തെ കായൽ സൈഡിലൊക്കെ പോയിട്ട് ആ പാട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ അത് നമുക്ക് റിലീസ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ മനോരമക്കാർ അത് എടുക്കാന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ എൻ്റെ സുഹൃത്ത് മഞ്ജു വാര്യർ, ഞങ്ങൾ പണ്ട് പ്രോഗ്രാം മറ്റേ ഈസ്റ്റ് കോസ്റ്റിന്റെ പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുള്ള കാലം മുതലുള്ള പരിചയമാണ്. അപ്പോൾ ഞാൻ ഇതുവരെ മഞ്ജുവിനെ ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു കാര്യത്തിന് ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ വളരെ സന്തോഷപൂർവ്വം മഞ്ജു, കാരണം നമുക്കറിയാം, എനിക്കും അറിയാം, കാരണം ഒരുപാട് പേര് ഇപ്പോൾ ഈ കാലത്ത് ഇങ്ങനൊരു പ്രൊമോട്ട് ചെയ്തൊരു ഒരു 10 മിനിറ്റ് വീഡിയോ 5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ സ്നാപ്പ് എടുത്ത് തരുമോ, ഞങ്ങളുടെ ഇങ്ങനെ ഒരു ഷോ ഉണ്ട്, ഞങ്ങളുടെ ഇങ്ങനെ ജഡ്ജ്മെന്റ് ഉണ്ട്, അത് ഉണ്ട് ഇത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്നെക്കാളൊക്കെ എത്രയോ ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അത് വളരെ സന്തോഷപൂർവ്വം, ഓ അത് കുഴപ്പമില്ല പ്രതിഭേട്ടൻ പറഞ്ഞാൽ അപ്പോൾ ഞാനത് ചെയ്തു തരാം എന്ന് വളരെ സന്തോഷപൂർവ്വം അത് സമ്മതിച്ചു. അങ്ങനെ മഞ്ജു 26-ാം തീയതി 5 മണിക്ക് അത് ഫേസ്ബുക്കിലൂടെ ആ പാട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അങ്ങനെ അങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും വിചാരിക്കുന്ന കാര്യങ്ങളല്ല ബേബി, എന്തൊക്കെ ഇങ്ങനെ എന്താ പറയാ പ്ലാൻ ചെയ്ത് വരുന്നതല്ല. ഇപ്പൊ ഈ കോവിഡ് കാലത്ത് വെറുതെ ഇരിക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിങ്ങനെ തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പലതും വരുന്നുണ്ട്. ലൈവ് ലൈവ് പ്രോഗ്രാംസ് കൊറേ ലൈവ് എത്രയോ ലൈവ് പ്രോഗ്രാംസ് ചെയ്തു പലരും, പല ഗ്രൂപ്പ്. ഇപ്പൊ പിന്നെ ലൈവ് ചെയ്ത് എനിക്ക് മടുത്തു തോന്നുന്നു. അപ്പൊ എല്ലാരും നിർത്തി. ഇപ്പൊ ലൈവിന്റെ ആ ഒരു തരംഗം, ലൈവിന്റെ ആ ഒരു ത്രില്ല് പോയി. കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. കാരണം കണ്ണി കണ്ടവരൊക്കെ ലൈവ് അവിടെയൊക്കെ ഇവിടെ കയറിയാലും ലൈവ് കേട്ട് കേട്ട് ആൾക്കാർക്കും അടുത്തുകൊണ്ട് അത് അത് കുറച്ച് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആരും ലൈവ് എന്ന് പറഞ്ഞിട്ട് ആരും വരാറില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ ലൈവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ 1.5 മണിക്കൂർ ഭയങ്കര സ്ട്രെയിൻ ആണ്. കാരണം പാട്ട് പാടുകയും ചെയ്യണം, നമ്മൾ തന്നെ സംസാരിക്കും വേണം. മറ്റത് ഗാനമേളയിൽ നമ്മളൊരു 5-6 പാട്ട് പാടുന്നു, വേറെ സിംഗേഴ്സും കൂടെ ഉണ്ടായിരിക്കും, അപ്പൊ നമുക്ക് റെസ്റ്റ് കിട്ടും. ഇത് നമ്മൾ തന്നെ കണ്ടിന്യൂസ്ലി 1.5 മണിക്കൂർ 10-17 പാട്ട് അല്ലെങ്കിൽ 10-20 പാട്ട് ഒറ്റടിക്ക് പാടുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ബിഗ് ടാസ്ക്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അല്ല സാർ, 26-ാം തീയതി ഇറങ്ങുന്ന അരുണോദയം എന്ന് പറഞ്ഞ ആൽബത്തിനും അത് റിലീസ് ചെയ്യുന്നത് നമ്മുടെ മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരാണ്. പിന്നെ മനോരമ മ്യൂസിക് ആണ് അത് എടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ആൽബത്തിന്റെ ഡെപ്ത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഇതൊരു വലിയ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ പിന്നെ സിനിമയും ഇറങ്ങാൻ പോവാണെന്നുള്ള വിഭിന്ന് എനിക്ക് അയച്ചു തന്നിരുന്നു. എല്ലാ വിധത്തിലുള്ള ആശംസകളും തരുന്നു. നല്ലൊരു
നല്ല റോള് ആണെന്ന് കണ്ടിട്ട് എനിക്ക് തോന്നി. അപ്പൊ അത് കൂടെ കുറച്ച് സമയമുള്ള ഒരു റോളാണെന്ന് തോന്നി. ആ സിനിമ കണ്ടിട്ടൊരു ക്രൈം ത്രില്ലർ ആണെന്ന് മനസ്സിലായി. നല്ല എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി അതിന്റെ ഒരു അതിന്റെ സ്റ്റിൽസും അതുപോലെ തന്നെ ആ മറ്റേ ഇത് അയച്ചു തന്നപ്പോ. അത് അതും ഇതേപോലെ തന്നെ നല്ല വിജയം ആവട്ടെ. അത് എന്നാ റിലീസ് ചെയ്യുന്നത്? അത് നവംബർ മിഡ് ആയിരിക്കും സാർ. ഓക്കെ, അങ്ങനെ അന്യോന്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യാം. അതെ, അല്ല ഒരു ഒരു ടീച്ചർ സ്റ്റുഡന്റ് റിലേഷൻഷിപ്പിന്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമായി മാറട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. കാരണം എന്താ വെച്ചാല് ഞാൻ ചെറുപ്പം മുതലേ സാറെ കണ്ടിട്ടാണ് വളർന്നത്. എനിക്കും ഒരുപാട് സന്തോഷമുണ്ട് സാറോടൊപ്പം ഇതുപോലൊരു വെബിനാറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും. ഞാൻ പഠിക്കാനും അവിടെ പഠിപ്പിക്കാനും ആ കോളേജിൽ എല്ലാ സപ്പോർട്ടും ചെയ്തു തന്ന പ്രദീപ് സാറാണ്. അപ്പൊ എന്നും നമ്മുടെ വളർച്ചയിലും ഉയർച്ചയിലും ഏത് ഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഓർക്കുന്ന ഒരു മുഖങ്ങളിൽ ഒന്നാണ് പ്രദീപ് സാറ്. അതുപോലെ കോളേജിൽ നിന്ന് ഞാൻ തിരിഞ്ഞ് ഈ ഏരീസ് ഗ്രൂപ്പിൽ വരുന്നതും അതിനുശേഷം ഇപ്പൊ എഫിസം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടൈം മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് വർക്ക് ചെയ്യുന്നത് എല്ലാം എനിക്കൊരു സ്റ്റാർട്ട് തന്നിട്ടുള്ളത് നമ്മുടെ കോളേജ് തന്നെയാണ്. അപ്പൊ അത് ഒരിക്കലും മറക്കുന്നില്ല. അത് ഇന്നും ഞാൻ വളരെ എന്താ പറയാ ആത്മാർത്ഥതയോടുകൂടി ഓർക്കുന്നു. പാർട്ടിസിപ്പൻസിനോട് വല്ലതും ചോദിക്കുന്നുണ്ടോ? അവരെ കേറ്റുന്നുണ്ടോ? പാർട്ടിസിപ്പൻസിന് സാർ ഇതിന് ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് വന്ന് കാണുന്നില്ല. എന്താണെങ്കിലും നമുക്ക് കോമൺ ആയിട്ട് ഈ ഇൻഡിവിജ്വൽ ടാലന്റ് ഹണ്ട് എന്ന് പറയുന്ന നമ്മുടെ ഈ യങ്സ്റ്റേഴ്സ് എന്നുള്ളൊരു ഒരു ഒരു ബിഗ്ഗസ്റ്റ് പ്ലാറ്റ്ഫോം തന്നെ ഒരുക്കുകയാണ് ഇൻഡിവിജ്വൽ ടാലന്റ് ഹണ്ടിൽ കൂടെ. അപ്പൊ അതിനകത്ത് സിംഗേഴ്സ് ഉണ്ട്, മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, അതുപോലെ ഈ മ്യൂസിക് ഇൻഡസ്ട്രിയിൽ വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഇതിന്റെ എഡിറ്റഡ് വേർഷൻ നമ്മുടെ സോഷ്യൽ മീഡിയാസിൽ കൂടെ ഒക്കെ നമ്മൾ പാസ് ചെയ്യുന്നതാണ്. അപ്പോ വളർന്നു വരുന്നവർക്ക് വേണ്ടി സാർക്ക് പറയാനുള്ള അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറൊന്ന് പറഞ്ഞാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വളർന്നു വരുന്നവരോട് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെവർ സ്റ്റോപ്പ്. കാരണം നമ്മൾ ചെയ്തുകൊണ്ട് ഇപ്പൊ ഞാൻ എനിക്ക് 19-13 വയസ്സായി. ഇപ്പൊ ഞാൻ ഒരു ഏതെങ്കിലും ഒരു സ്റ്റേജിൽ എനിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല അല്ലെങ്കിൽ അതില്ല ഇതില്ല എനിക്ക് അത് പറ്റില്ല അത് പറ്റില്ല എന്ന് പറഞ്ഞ് നിർത്തിയിരുന്നെങ്കിൽ അവിടെ അവസാനിച്ചാണ്. പക്ഷെ ഞാനത് കണ്ടിന്യൂ ചെയ്ത് ഞാൻ പാട്ടും ടെക്നോളജിയും അതിൻ്റെ കാലം പോകുന്നതിനനുസരിച്ച് അതിൻ്റെ ആ കാലഘട്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇന്നും നാളെ ഇപ്പോൾ ഒരാൾ നമ്മളോട് ഞാനൊരു പാട്ടുകാരൻ എന്നുള്ള ഇതിലാണ് പറയുന്നത്. ഒരാൾ നമ്മളോടൊരു പാട്ട് പാടാൻ പറ്റി അയ്യോ എനിക്ക് പാടാൻ പറ്റുന്നില്ല എൻ്റെ ശബ്ദം പോയി അല്ലെങ്കിൽ പണ്ട് പാടിയിരുന്നു ഇങ്ങനെയായിരുന്നു ഇപ്പോൾ വളരെ ബോറാണല്ലോ എന്ന് ഒരിക്കലും തോന്നേണ്ട ഒരു ഒരു അവസ്ഥ ഒരിക്കലും എത്തിക്കരുത്. കാരണം കലാകാരൻ എന്ന് പറയുന്നത് നമുക്ക് വയ്യാ നമുക്ക് ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ശിഥിലമാണ്, ഏതെങ്കിലും ഒരു കാലഘട്ടം കഴിഞ്ഞാൽ എല്ലാവരും മരിച്ചു പോകും, നമുക്ക് പാടാൻ പറ്റാത്ത ഒരു സമയം വരും. പക്ഷെ അപ്പം വരെയെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഇൻട്രസ്റ്റ് നശിച്ച് നമ്മൾ നിർത്തി പോകുന്ന ഒരു അവസരം ഉണ്ടാക്കരുത്. അവസരങ്ങൾ നമ്മൾക്ക് തന്നെ വരും. നമ്മൾ ചെയ്തുകൊണ്ട് പണി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോരുത്തർക്കും ഓരോ എല്ലാവരും ഒരേ സ്റ്റേച്ചറിൽ നമ്മൾ മറ്റേ മുകളിലിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ ഇത്രയും വലിയ സ്ഥാനത്ത് ഒരാൾ എത്തിയല്ലോ ഞാൻ എത്തിയില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഒരു പീക്ക് പോയിന്റ് ഉണ്ടായിരിക്കും. അപ്പൊ ആ പീക്ക് പോയിന്റ് എന്താന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ പീക്ക് പോയിന്റ് എന്ന് പറയുന്നത് മേരിയാബാദ് സുനോ എന്ന് പറയുന്ന മത്സരമായിരുന്നു, എനിക്ക് കിട്ടിയ സമ്മാനമായിരുന്നു, അതാണ് എൻ്റെ പീക്ക് പോയിന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അതായിരിക്കണം എന്നില്ല. അപ്പൊ ഇനിയും ചിലപ്പോൾ വേറെ വല്ല പീക്ക് പോയിന്റ് വരാൻ. അപ്പൊ നമുക്ക് ഇത് ആസ്വദിച്ച് ജീവിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ആസ്വദിച്ച് പാട്ടും അതേപോലെ തന്നെ ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ആക്റ്റീവ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ അതിൽ നിന്ന് നമ്മൾ ഇമ്പ്രൂവ് ആവുകയുള്ളൂ. നമ്മൾ ഒരിക്കലും താഴത്തേക്ക് പോകില്ല. പല പാട്ടുകാരും കണ്ടിട്ടില്ല നമ്മൾ തുടങ്ങിയ കാലത്ത് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ഇപ്പോഴും പാടുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ആവരുത്. നമുക്ക് അന്ന് നമ്മൾ എങ്ങനെയായിരുന്നു അതിൽ നിന്ന് പാടുമ്പോൾ നമുക്ക് പഴയ പാട്ട് നമ്മൾ പാടിയിരുന്നത് കേൾക്കുന്ന സമയത്ത് പാട്ട് മാത്രമല്ല കലയുടെ കാര്യം പറഞ്ഞു പണ്ട് നമ്മൾ ചെയ്തിരുന്ന കാര്യത്തിനേക്കാളും 10 times കൂടുതൽ നന്നായിരിക്കണം ഒരു കുറേയും കൂടി കഴിഞ്ഞ ഒരു 2-3 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ദാറ്റ് മീൻസ് നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് അർത്ഥം. അപ്പൊ അങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെങ്കിൽ ദാറ്റ് മീൻസ് നിങ്ങളുടെ പോക്ക് നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു കാര്യം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുക, എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കുക. സക്സസ് എന്ന് പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് ചാടിക്കേറി വാങ്ങിക്കേണ്ട സംഭവമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എവിടേക്കെങ്കിലും ഒക്കെ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ഇതിലും വലുതല്ല സക്സസ്. അപ്പൊ നമ്മൾ ആക്റ്റീവ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുമല്ലോ, അതാണ് നമ്മുടെ സക്സസ്. പലരും പറയും ഓ നിങ്ങൾ അവിടെ പാടിയില്ലല്ലോ, ഇവിടെ പാടില്ല, സിനിമയിൽ പാടിയില്ലല്ലോ, നിങ്ങൾ പരാജയമല്ലേ, നിങ്ങൾ അവിടെ അങ്ങനെ. അതിലല്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്താണോ അതാണ് ഏറ്റവും വലിയ സക്സസ്. ആ സന്തോഷം എന്ന് നിന്ന് പോകുന്നോ അന്ന് നമ്മുടെ സക്സസ്സും പോയി. ഇതിനെ സക്സസ് എന്ന് പറയുന്ന കാണുന്ന കുറെ കാശ് ഉണ്ടാക്കുമല്ലോ അല്ലെങ്കിൽ കുറെ അവസരങ്ങൾ വേറെ ആളുടെ കുറെ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ മാനിപ്പുലേഷൻ നടത്തലോ കുറെ കാശ് കൊടുത്ത് അവാർഡ് വാങ്ങിക്കലോ
ഇതൊക്കെ നടക്കുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. അപ്പൊ ഇതൊന്നും അല്ല സക്സസ് എന്ന് പറയുന്നത്, ഇതൊക്കെ ശിഥിലമായിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊക്കെ ഇടിഞ്ഞു താഴെ പോകും. അപ്പൊ നമുക്ക് ജീവിതത്തിൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക, സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. പിന്നെ അനാവശ്യമായിട്ട് വായ ഒളിച്ച് നമ്മൾ അതും ഇതൊക്കെ പറയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ 1000 പേര് അതിന് എഗെയിൻസ്റ്റ് പറയും, 1000 പേര് ചിലപ്പോൾ ജയ് വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലോടും, രാത്രി നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സൈലന്റ് ആയിട്ട് മറ്റൊരാളെ ബോധിപ്പിക്കാതെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മൾ ജീവിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ ജീവിക്കുക. അത് 10 പേര് ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് 10 പേരോട് പറയേണ്ട കാര്യമില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരി നീ ഇങ്ങനെയാടാ ജീവിക്കുന്നത്, അതെന്ന് ചോദിച്ച് കുറേ പേര് തല്ലാനും പിടിക്കാനൊക്കെ വരും. അതിൻ്റെ ആവശ്യമില്ല, അവരോട് പറയേണ്ട കാര്യമില്ല. നമ്മൾ ജീവിക്കുന്നത് നിങ്ങൾ ആരോടും പറയേണ്ട കാര്യമില്ല, ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നെവർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഒറ്റ വേർഡിൽ തന്നെയുണ്ട് ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഇന്ത്യൻ ടാലന്റ് ഹണ്ടിലെ പ്രേക്ഷകർക്കുള്ള ഉത്തരം. കാരണം ഈ മേരി അവാസുനോ പോലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റിയാലിറ്റി ഷോ വിന്നർ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും വന്ന വാക്കുകളാണിത്, നെവർ സ്റ്റോപ്പ്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കും. പിന്നെ എൻ്റെ ഗുരിസ്ഥാനീയനാണ്, എൻ്റെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു സിംഗറാണ്. എല്ലാ അർത്ഥത്തിലും ഇന്ന് ഇൻഡിവുഡ് ടാലന്റ് ഹണ്ടിന്റെ ഭാഗമായി നമ്മുടെ ലൈവ് വെബിനാറിൽ പങ്കെടുത്ത ശ്രീ പ്രദീപ് സോമസുന്ദരൻ സാർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇത് ഇനിയും സാർ ഉയരങ്ങളിലേക്ക്, അതായത് ഇതൊരു ഈ മേരി അവാസുനോ മാത്രമല്ല, ഇനി ഒരുപാട് വലിയ വലിയ മത്സരങ്ങളും ഇത് അദ്ദേഹം ഇപ്പോഴും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് വരാനിരിക്കുന്ന അരുണോദയം പോലുള്ള ആൽബങ്ങളും ഇനി വരാൻ ഇരിക്കുന്ന സിനിമകളും എല്ലാം. അപ്പോൾ നല്ലൊരു നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സിംഗർ കൂടിയാണ്. ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സാർ ഞങ്ങളുടെ കൂടെ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം. താങ്ക് യു സാർ. താങ്ക് യു വെരി മച്ച്. താങ്ക് യു സോ മച്ച്. Yeah.